हरे कृष्णा। हरे कृष्णा माता जी। प्रणाम माता जी। कृष्ण माता हरे जी। कृष्णा, प्रणाम। कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा, हरे कृष्णा, कृष्ण कृष्ण हरे हरे, हरे राम, राम राम हरे हरे कृष्णा, कृष्ण कृष्ण हरे हरे, हरे राम, हरे हरे, हरे कृष्ण, कृष्ण कृष्ण हरे हरे, हरे राम, ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളപ്പോ ഉപദേശാമൃതത്തില് 6ാമത്തെ ശ്ലോകത്തിലെത്തി. അപ്പോ നമ്മള് ആദ്യത്തെ 3 ശ്ലോകം കഴിഞ്ഞ് 4, 5, 6 ഈ ശ്ലോകം നമ്മൾ ഭക്തന്മാരെ കുറിച്ചാണ് കണ്ടത് അല്ലെ. 6ാമത്തെ ശ്ലോകവും അത് തന്നെയാണ് കാണുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് 6ാമത്തെ ശ്ലോകം നോക്കാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഉപദേശാമൃതത്തില് നമ്മൾ ആദ്യത്തെ 3 ശ്ലോകങ്ങള് നമ്മളെ ഭക്തിയിൽ തന്നെ 9 തലങ്ങളുണ്ടല്ലേ. അത് ഏതൊക്കെയാണ്? ഭക്തിയിലെ 9 തലങ്ങൾ ഏതൊക്കെയാണ്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, ആസക്തി, രുചി, ഭാവ, പ്രേമ. അപ്പോ ഈ 9 എണ്ണത്തില് ആദ്യത്തെ 3 ശ്ലോകങ്ങൾ, അതായത് ആദ്യത്തെ ശ്ലോകം എന്ന് പറഞ്ഞാൽ നമ്മളുടെ 6 വേഗങ്ങളെ അല്ലെ, തൃഷ്ണകളെ നിയന്ത്രിക്കുന്നത്. വാചോ വേഗം, മനസ്സക്രോധ വേഗം, ജിഹ്വാ വേഗം. അടുത്തത് നമ്മൾ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. അത്യാഹാര, പ്രയാസക്ഷ, പ്രജൽപ. പിന്നെ നമ്മൾ ഭക്തിയെ സഹായിക്കുന്ന ഉത്സാഹ, നിശ്ചയ, ധൈര്യ. ഈ 3 എണ്ണം നമ്മളുടെ ശ്രദ്ധയിൽ വരുന്നു. ശ്രദ്ധ. അപ്പം ഇതില് 11 ശ്ലോകങ്ങളുണ്ട്. അതില് ആദ്യത്തെ 3 എണ്ണം ശ്രദ്ധ ഇതില് വരും. പിന്നെ 4ാമത്തത് നമ്മൾ ഭക്തന്മാരെ തമ്മിലുള്ള ദദാതി, പ്രതിഗ്രഹണാദി, ഗുഹ്യമാക്കിയാദി, പശ്ചതി. അപ്പൊ അത് പ്രീതി ലക്ഷണമായിട്ടുള്ള 6 കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ 5ാമത്തത് നമ്മൾ ഈ പറഞ്ഞ ദദാതി, പ്രതിഗ്രഹണാദി ഇത് ഏത് ഭക്തന്മാരുമായിട്ടാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടി 5ാമത്തെ ശ്ലോകത്തിൽ നല്ല ഭക്തന്മാര് തന്നെ 3 തലമുണ്ട്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അത് കണ്ടു. അപ്പൊ 4, 5. ഇനി 6ാമത്തതും ഭക്തന്മാരെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്. നമ്മളുടെ ദൃഷ്ടി ആ ഭക്തനെ കാണുമ്പോൾ ആ ഭക്തന് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ ആ ദോഷം, വൈകല്യങ്ങളെ നമ്മൾ ഭൗതിക തലത്തിൽ കാണരുത് എന്ന് പറയുന്നു. അപ്പൊ ഈ 4, 5, 6 ഇത് സാധുസംഖ്യയിൽ വരുന്നതാണ്. നമ്മളെ ഭക്തിയില് സാധുസംഖ്യയിൽ വരുന്നതാണ് ഈ 4, 5, 6.
നമുക്ക് 6ാമത്തെ ശ്ലോകം നോക്കാം. ദൃഷ്ടേ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുദ്ബുദഫേന പങ്കേർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമേ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുദ്ബുദഫേന പങ്കേർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമൈ. ദൃഷ്ടൈ എന്ന് പറഞ്ഞാൽ സാമാന്യ ദൃഷ്ടിക്ക് വിഷയീഭവിച്ച ദോഷൈ ദോഷങ്ങൾ കൊണ്ടും സ്വഭാവം സ്വന്തം പ്രകൃതിക്കനുസരിച്ച് ജനിതൈ ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടും വപുഷ ശരീരത്തിന്റെ ദോഷങ്ങൾ കൊണ്ടും ഇഹ ഈ ലോകത്ത് ഭക്തജനസ്യ ഒരു ശുദ്ധ ഭക്തനിൽ പ്രാകൃതത്വം ഭൗതികതാ സ്വഭാവം ന പശ്യേത് കാണരുത്. നീരധർമ്മൈ വെള്ളത്തിന്റെ സ്വഭാവമായ ബുദ്ബുദഫേന കുമിള നുര ചെളി എന്നിവ കൊണ്ട് ഗംഗാംഭസാം ഗംഗാജലത്തിന്റെ ബ്രഹ്മദ്രവത്വം ദിവ്യ സ്വഭാവം ന അപഗച്ഛതി ദുഷിതമാകുന്നില്ല. അപ്പൊ ഇവിടെ ആദ്യത്തെ 2 ലൈനില് നമ്മൾ ഒരു ഭക്തനെ കാണുന്നത് സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള വൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ഭൂഷണം സംഭവിക്കുന്നില്ല. ആദ്യത്തെ 2 ലൈനിൽ പറയുന്നത് എന്താണ്? നമ്മൾ ഒരു ഭക്തനെ ശുദ്ധ ഭക്തനെ ഭൗതിക വീക്ഷണത്തിൽ കാണരുത്, ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത് എന്ന് പറയുമ്പം ഭൗതികമായിട്ട് നമ്മൾ ഒരു വ്യക്തി ആദ്യം കാണുമ്പോൾ എന്താണ് ആ വ്യക്തിയുടെ ശാരീരിക ഘടനയായിരിക്കും നമ്മൾ പറയുക. നീളം കുറഞ്ഞ, പൊക്കം കുറഞ്ഞ, മെലിഞ്ഞ്, വണ്ണമുള്ള, അല്ലെങ്കിൽ കറുത്ത ആളാണ്, വെളുത്ത ആളാണ്, അങ്ങനെ ആ വ്യക്തിയുടെ കാല് വളഞ്ഞിരിക്കുന്നതാണ്, കാല് വയ്യാത്തതാണ്, അങ്ങനെ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അതായിരിക്കും നമ്മളുടെ ആ ദൃഷ്ടിയിൽ വരിക. പിന്നെ പിന്നെ നമ്മൾ ഭൗതിക തലത്തിൽ നോക്കുന്നത് ആ വ്യക്തി ഏത് കുലത്തിൽ പിറന്നതാണ്, താഴ്ന്ന കുലത്തിൽ ഏത് കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തമാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഇവയൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് അത് നമ്മൾ ഗണിക്കാൻ പാടില്ല. ഭക്തനെ ഇതൊന്നും ബാധിക്കില്ല. ഭൗതികമായിട്ടുള്ള രീതിയിൽ എന്ത് തന്നെ ആയാലും അതൊന്നും ഭക്തനെ ആ ദോഷങ്ങളൊന്നും ഭക്തനെ ബാധിക്കുകയില്ല. അതിന് ഉദാഹരണമായിട്ടുള്ള ഒരു കാര്യമാണ് അടുത്ത 3ഉം 4ഉം വരികളിൽ പറയുന്നത്. ഗംഗാജലത്തെയാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഗംഗാജലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗംഗാജലത്തില് നുരയും മഴക്കാലമാകുമ്പോൾ പതഞ്ഞ് ചെളി പൂണ്ട് അഴുക്ക വെള്ളമായി തോന്നും. പക്ഷെ എങ്കിലും അതിന്റെ ആത്മീയതയ്ക്ക്, ആ ഗംഗാജലത്തിന്റെ ആത്മീയ ശക്തിക്ക് ഒരു ദൂഷവും സംഭവിക്കുന്നില്ല. ഗംഗാജലങ്ങൾക്ക് ഈ വൈകല്യം, അതായത് മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണ് ഈ ഭക്തന്മാരെ ഉപമിച്ചിരിക്കുന്നത്. ഗംഗാജലം ഈ വൈകല്യങ്ങളൊന്നും ദുഷിതമാക്കുന്നില്ല. ആത്മജ്ഞാനത്തിന്റെ പുരോഗതിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യും. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മള് ധാമില് പോകുമ്പോ ഗംഗയിൽ സ്നാനം ചെയ്യുമ്പോൾ നമ്മളുടെ ഭൗതിക കണ്ണിലോട് നോക്കുമ്പോൾ ആ വെള്ളം കലങ്ങിയ വെള്ളമായിട്ട് തോന്നും, കലങ്ങിയ വെള്ളമാണ്. അപ്പം സാധാരണ ഭൗതികതയിൽ വീക്ഷിക്കുന്നവര് അഴുക്ക വെള്ളമാണ്, അതുകൊണ്ട് അവരതിലിറങ്ങില്ല. പക്ഷേ ഉയർന്ന ആത്മീയ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവർക്കറിയാം ആ ഗംഗാജലം ഏതവസ്ഥയിലും എത്ര പരിശുദ്ധമാണ്. ഈ നുരയും പതയും ഇതൊന്നും ആ ജലത്തെ ദൂഷിതമാക്കുന്നില്ല. അപ്പൊ ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതി ഒന്നും ഗണിക്കാതെ അതിൽ സ്നാനം ചെയ്യുന്നു, ഗംഗയിൽ സ്നാനം ചെയ്യുന്നു.
അപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവിടെ ഈ ശ്ലോകത്തില് പ്രഭുപാദർ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോ ഇതിന്റെ വിവർത്തനത്തില് പരിഭാഷയില് ദൃഷ്ടേ സ്വഭാവ ജനിതേ വപുശ്ച ദോഷേ. അപ്പം ഒരു വ്യക്തിയുടെ നമ്മളിപ്പം ആത്മീയതയിൽ വരുമ്പോൾ നമ്മൾ ഒരു വ്യക്തിയുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ നമ്മൾ കുറെ ശാസ്ത്രത്തിലൂടെ ഒക്കെ മനസ്സിലാക്കിയതുകൊണ്ട് അങ്ങനെ കാണില്ല അല്ലെ. ഒരു ഉയർന്ന ഭക്തൻ അദ്ദേഹം ഇപ്പം ഏത് കുലത്തിൽ ജനിച്ചു, ഭാരതീയനാണോ ബ്രാഹ്മണനായിട്ടാണോ ജനിച്ചത്, ഇതൊന്നും കണക്കാക്കുന്നില്ല. അത് ശരിയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, സ്വഭാവജനിതേ, ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ പ്രകൃതി, എന്ത് പ്രകൃതക്കാരാണ്. ചിലര് ദേഷ്യക്കാരായിരിക്കും, ചിലര് എന്താ വാക്കുകൾ കൊണ്ട് ചിലപ്പോ വഴക്ക് പറയും, ചിലര് എന്തെങ്കിലുമൊക്കെ ഒരു സ്വഭാവത്തിൽ ഒരു വൈകല്യം നമുക്ക് കാണും. അതും ഒരു ഭക്തനെ ബാധിക്കുന്നില്ല. അപ്പൊ ഇത് ഈ ട്രാൻസ്ലേഷനിൽ പറഞ്ഞില്ല എങ്കിലും ഈ ശ്ലോകത്തിൽ പറയുന്ന ഈ സ്വഭാവ ജനിതൈർ വപുഷ, അപ്പൊ ആ സ്വന്തം പ്രകൃതവും കൂടാതെ വപു എന്ന് പറയുന്നതാണ് നമ്മളുടെ ശരീരത്തിന്റെ വൈകല്യം, കൂടാതെ സ്വഭാവത്തിന്റെ പ്രകൃതത്തില് വൈകല്യം ഉണ്ടെങ്കിലും അതൊന്നും ഒരു ഭക്തനെ അത് ബാധിക്കുന്നില്ല. അപ്പോ നമ്മൾ ഏത് ദൃഷ്ടിയിലാണ് ഭക്തനെ കാണേണ്ടത്? ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ ആത്മീയ വീക്ഷണത്തിലല്ല കാണേണ്ടത്. അതിന് ഉദാഹരണമായിട്ട് ഗംഗാജലത്തെയാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പം വപുശ്ച എന്ന് പറയുമ്പോൾ ശരീരം എന്ന് പറയുമ്പോൾ ഏത് കുടുംബത്തിൽ ജനിച്ചു എന്നും ശരീരത്തിന്റെ ഭംഗി, പിന്നെ രോഗം ബാധിച്ചതാണോ ദുർബലമാണോ, ഈ കാര്യങ്ങളൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് ഗണിക്കത്തക്കതല്ല. പ്രത്യേകിച്ച് നമ്മൾ ജനിച്ചു വളർന്ന ഇത്രയും കാലം, നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലുള്ള സ്വഭാവം അനുസരിച്ച് എന്ത് കണ്ടാലും നമ്മൾ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു പ്രകൃതമാണ് നമുക്കുള്ളത്. നമ്മളുടെ വാസന അതാണ്. എത്ര നല്ലതാണെങ്കിലും അതിലുള്ള ഒരു ഫോൾട്ട് ആയിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതിലെന്താ ഒരു വലിയൊരു വെള്ള പേപ്പറിൽ ഒരു കറുത്ത കുത്തുണ്ടെങ്കിൽ നമ്മുടെ കണ്ണെപ്പോഴും ആ കറുത്ത കുത്തിലോട്ടായിരിക്കും പോവുക. ബാക്കി ശുദ്ധമായിട്ടുള്ളത് നമുക്ക് കാണില്ല. അപ്പൊ ആ വീക്ഷണം ഒരിക്കലും ഒരു ഭക്തന്മാർക്ക് യോജിച്ചതല്ല. അപ്പൊ ഭക്തരാകുമ്പോൾ നമ്മൾ ആ തലത്തിലുള്ള കാഴ്ചപ്പാട് മാറ്റണം. ഇപ്പൊ നമ്മള് സൂക്ഷ്മമായിട്ടും സ്ഥൂലമായിട്ടും നമുക്ക് മാറ്റം വരും. സ്ഥൂലമായിട്ടുള്ള മാറ്റമാണ് നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കാൻ തുടങ്ങി, നാമം ജപിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഭൗതിക വീക്ഷണത്തിൽ ഭൗതികമായിട്ടുള്ള ആ രൂപത്തിലൊന്നും നമ്മൾ അങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്നില്ല. കാരണം ഭക്തനാണ്, നാമം ജപിക്കുന്നതാണ്, നിയമം പാലിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തി ഏത് നിറക്കാരനായാലും ഏത് ജാതിയാണെങ്കിലും, കാരണം നമുക്കറിയാം ഭക്തി ഇതിനെ ഒന്നും ആശ്രയിക്കുന്നതല്ല. ഭക്തി സ്വതന്ത്രമാണ്. ഭക്തി ഒരു വ്യക്തിയുടെ ജനനമോ ആ വ്യക്തിയുടെ ശാരീരിക ഘടനയോ ആ വ്യക്തിയുടെ ജ്ഞാനമോ ഇതൊന്നും ബാധിക്കുന്നില്ല. നമ്മൾ ഇത് ഭക്തി രസാമൃത സിന്ധുവിൽ പഠിച്ചതാണ്. ഭക്തി സ്വതന്ത്രമാണ്, ആർക്കും ഭക്തിയിലേക്ക് വരാം എന്ന് നമ്മൾ കണ്ടു. ഇനി അപ്പൊ നമ്മളിപ്പോ സ്ഥൂലമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട്, 4 യമനിയമങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ആ വപുഷ് എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ ശാരീരിക ഘടനയിലുള്ള പ്രശ്നങ്ങൾ കാണുന്നില്ല. പക്ഷെ നമ്മൾ നോട്ട് ചെയ്യുന്നത് സ്വഭാവത്തിൽ, അത് സൂക്ഷ്മമായിട്ടുള്ള കാര്യമാണ്. ഒരു വ്യക്തിയുടെ, കാരണം സത്വരജസ് തമോ ഗുണങ്ങൾ ബാധിക്കപ്പെട്ടതിനാൽ ആ ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തിൽ ചില പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അതായിരിക്കും നമ്മൾ നോട്ട് ചെയ്യുന്നത്. അപ്പൊ ആൾക്കാർ പറയും, എത്ര നാളായിട്ട് നാമം ജപിക്കുന്ന ഇത്രയും ഭക്തിയുണ്ട്, എന്നിട്ട് സ്വഭാവത്തിനൊരു മാറ്റം ഇല്ലല്ലോ, ഇതാണോ ഒരു ഭക്തൻ പെരുമാറേണ്ടത്? ഇങ്ങനെയൊക്കെ നമുക്ക് കുറ്റം കണ്ടുപിടിക്കാനുള്ള പ്രേരണ കൂടുതലാണ്. അപ്പൊ ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ കാരണം നമ്മളുടെ സൂക്ഷ്മമായിട്ടുള്ള ഭാഗം പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. അതായത് നമ്മളുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹലോഭ മതമാത്സര്യം ഇതെല്ലാം നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അത് നമ്മൾ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളുടെ സ്വഭാവത്തിലാണ്
പെട്ടെന്ന് പിടിക്കുന്നത്. ആ വ്യക്തി അങ്ങനെ ചെയ്തു, ആ വ്യക്തിയുടെ പ്രവൃത്തിയിലാണ്, അല്ലാതെ ശാരീരികമായിട്ടുള്ളത് ഒന്നും ഇപ്പൊ നോക്കുന്ന ഒരു തലത്തിലല്ല ഭക്തിയിൽ വന്നു കഴിഞ്ഞു. എന്നാൽ തുടക്കക്കാരാണ്, ഇപ്പൊ നമ്മൾ ഭക്തിശാസ്ത്രി ലെവലിലെത്തി. എന്നാൽ ഒരു ലെവൽ 1 ലെവൽ ഉള്ള ആൾക്കാരാകുമ്പോൾ അവര് ശാരീരിക ഘടന നോക്കും. ഇങ്ങനെ ഉള്ള വ്യക്തിയാണോ, ഇത്രയും വലിയ ഭക്തനാണ്, എന്നിട്ട് കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ വ്യക്തിക്ക് വന്നത്, ആ വ്യക്തിക്ക് ഇത്രയും അസുഖം വന്നു, വ്യക്തിയുടെ ശരീരഘടന നോക്കൂ, ഭഗവാൻ എന്താ അങ്ങനെ ചെയ്തതെന്ന് ആ തലത്തിലേ അവർക്ക് ചിന്തിക്കാൻ പറ്റും. എന്നാൽ നമുക്ക് ഇതൊക്കെ മനസ്സിലായി, നമ്മളിപ്പോ ഭക്തിശാസ്ത്രി ലെവലിൽ നിൽക്കുമ്പോഴും നമ്മള് ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ, ആ വ്യക്തി അങ്ങനെ പറഞ്ഞു എന്നാലും എന്താണ് ഇങ്ങനെ പറഞ്ഞത്, അതിലാണ് നമ്മൾ പിടിക്കുന്നത് അല്ലെ. അതും ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത് മൊത്തം ശുദ്ധഭക്തന്റെ ലെവലിലാണെങ്കിലും നമ്മൾ സാധാരണ ഭക്തരെ ആയിട്ടാണ് മിങ്കിൾ ചെയ്യുന്നത്. നമ്മൾ ഈ കനിഷ്ഠാധികാരി, മധ്യമാധികാരി ലെവലിലുള്ളവരുമായിട്ടാണ് നമ്മൾ മിങ്കിൾ കൂടുതൽ ഇടപഴകുന്നത്. അപ്പൊ ആ ഇടപഴകുന്ന ആ ഒരു ഗ്രൂപ്പിലും ഇത് നമ്മൾ പാലിക്കണം. നമ്മൾ ആരിലും തെറ്റ് കണ്ടുപിടിക്കാതിരിക്കുക, കുറ്റം എന്തെങ്കിലും കുറ്റം തോന്നിയാലും ആ വ്യക്തിയുടെ നല്ലതിനെ നമ്മൾ സ്മരിക്കുക. നമുക്കിനി വഴിയെ പറയുമ്പോൾ ബാക്കി പറയാം. അപ്പൊ നമുക്ക് ഭാവാർത്ഥം നോക്കാം. ശുദ്ധഭക്തി ശരിക്കും ആത്മാവിന്റെ പ്രവർത്തനമാണ്. അത് ദിവ്യമായ ഭക്തിയുത ഭഗവത് സേവനമാണ്. അത് മുക്താവസ്ഥയിലാണ് നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ ശുദ്ധഭക്തി എന്ന് പറയുന്നത് ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശാരീരികമായിട്ടുള്ളതുമായിട്ട് ബന്ധം വരുന്നില്ല. ദിവ്യമായ ഭക്തിയുത സേവനമാണ്, ഭക്തിയുത ഭഗവത് സേവനമാണ്. അപ്പൊ ഒരു മുക്ത അവസ്ഥയിലാണ് ഈ ഒരു ശുദ്ധഭക്തി നിർവഹിക്കപ്പെടുന്നത്. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നു 14.26. അപ്പൊ അതൊന്ന് വായിക്കാമോ ആരെങ്കിലും? മാം ചെയ്യോ വ്യഭിചാരേണ. ഹരേ കൃഷ്ണ. മാം ചെയ്യോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണ സമധീതേതൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലേക്ക് ചെന്നെത്തുന്നു. ഹരേ കൃഷ്ണ. സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അപ്പോ അവ്യഭിചാരിണി ഭക്തി, അതാണ് ഇവിടെ പറയുന്നത്. അവ്യഭിചാരിണി ഭക്തി എന്ന് പറഞ്ഞാൽ അനന്യമായ ഭക്തി. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുമ്പോൾ അവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ സാധകന്റെ ബോധത്തിന് മാറ്റം സംഭവിച്ചേ തീരൂ. വൈഷയി സുഖാഭിലാഷമാണ് ബോധത്തിനുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നതിലാണ് ബോധം പ്രവർത്തിക്കുന്നതെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ നമ്മൾ തുടക്കത്തില് എല്ലാരും ഈ ഒരു കാരണം നമുക്കറിയാം, നമ്മൾ ഭക്തിയിലേക്ക് വരുന്നത് എന്താണ്, 4 തരം ആൾക്കാരാണ് ഭഗവാനിലേക്ക് വരുന്നത് തുടക്കത്തിൽ. ആരാണ്? ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടില്ലേ 4 തരം ആൾക്കാര്. അർത്ഥാർത്ഥി, ജിജ്ഞാസു, ഞാൻ. അപ്പൊ പണം കാംക്ഷിച്ചു വരുന്നവർ, അല്ലെങ്കിൽ ദുഃഖം കാരണം വരുന്നവർ, അപ്പൊ അവിടെയെല്ലാം അവർക്ക് ഭൗതിക ബോധമാണ്. എന്നാൽ ആ തലത്തിൽ നിൽക്കുകയല്ല നമ്മൾ, ആ തലത്തില് നമ്മൾ ഭക്തിയിലേക്ക് കയറി നാമം ജപിക്കാനൊക്കെ തുടങ്ങി. ഇനി നമ്മൾ ഉയർന്നു പോകണം. അപ്പം നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? കൃഷ്ണപ്രേമ, ഭഗവാനിലെ പ്രേമഭക്തിയിലേക്ക് എത്തണം. അപ്പം നമ്മളുടെ ബോധം അതിലേക്ക് ഉയർത്തണം. കൃഷ്ണനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നതിലാണ് ബോധം പ്രവർത്തിക്കുന്നതെങ്കിൽ അതാണ് കൃഷ്ണാവബോധം. അർപ്പിതാത്മാവായ ഒരാൾ ഭൗതികാഭിലാഷങ്ങൾ ഒന്നുമില്ലാതെ കൃഷ്ണനെ സേവിക്കുന്നു. ജ്ഞാനകർമാദ്യ അനാവൃതം നമ്മളെ ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു അല്ലെ. അന്യാഭിലാഷിതാ ശൂന്യം, നമ്മളെ ഭക്തി അതാണ് ശുദ്ധമായ ഭക്തി എന്ന് പറയുന്നത്. അന്യ അഭിലാഷിതാ ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം.
അങ്ങനെയുള്ള മാനസിക പ്രവർത്തനമായ ജ്ഞാനത്താലും ശരീരത്തിന്റെ പ്രവർത്തനമായ കർമ്മത്താലും സ്പർശിക്കപ്പെടാത്തതായ അനന്യമായ ഭക്തി സേവനം ശുദ്ധമായ ഭക്തിയോഗം എന്ന് വിവക്ഷിക്കുന്നു. അപ്പൊ എന്താണ് ശുദ്ധമായ ഭക്തിയോഗം? ഇത് നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ കണ്ടു. ഈ ഭക്തിയോഗം എന്ന് പറയുന്നത് അത് ആത്മാവിന്റെ പ്രവർത്തനമാണ്, അല്ലാതെ ശരീരത്തിന്റെയോ മനസ്സിന്റെയോ പ്രവർത്തനമല്ല. ശുദ്ധ ഭക്തി അത് ആത്മീയ തലത്തിലാണ്, ഭൗതിക തലത്തിലല്ല. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിച്ചിരിക്കുന്നവൻ സഗുണാൻ സമതീതനാൻ എന്ന് പറഞ്ഞതനുസരിച്ച് മുക്തനാണ്. ഇനി അടുത്ത സെന്റൻസ് ഒന്ന് വായിക്കാമോ? അത് പ്രധാനപ്പെട്ട സെന്റൻസ് ആണ്. ഒരു കൃഷ്ണഭക്തന്റെ ഹരേ കൃഷ്ണ. ഒരു കൃഷ്ണഭക്തന്റെ ശരീര ലക്ഷണങ്ങൾ ഭൗതികോപാധികളാൽ സീമിതമായിരിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവൻ ഭൗതികതയ്ക്ക് അധീനനല്ല. ആകയാൽ ഒരു ഭക്തനെ ഭൗതികത കലുഷമായ ദൃഷ്ടിയിലൂടെ നോക്കിക്കാണരുത്. ഒരുവൻ ശരിക്കും ഭക്തനല്ലെങ്കിൽ മറ്റൊരു ഭക്തനെ ശരിക്കും കാണുവാൻ കഴിയുകയില്ല. മുൻ പദ്യത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാർ ഉണ്ട്. ഭക്തനെയും അഭക്തനെയും തമ്മിൽ വേർതിരിച്ചറിയുവാൻ കനിഷ്ഠാധികാരിക്ക് കഴിയുകയില്ല. ക്ഷേത്രത്തിൽ ചെന്ന് ദേവവിഗ്രഹത്തെ പൂജിക്കുന്നതിൽ മാത്രമാണ് അയാളുടെ താല്പര്യം. ഒരു ഭക്തനെയും അഭക്തനെയും തമ്മിലും ഒരു ഭക്തനെയും ഭഗവാനെയും തമ്മിലും വേർതിരിച്ചറിയാൻ മധ്യമാധികാരിക്ക് സാധിക്കും. അതിനാൽ അയാൾ പരമപുരുഷോത്തമനായ ഭഗവാനെയും ഭക്തനെയും വേറെ രീതിയിൽ ഉപചരിക്കുവാൻ അറിയുന്നവനാണ്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഒരു കൃഷ്ണഭക്തന്റെ ശരീര ലക്ഷണങ്ങൾ ഭൗതിക ഉപാധികൾ സീമിതമായിരിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവൻ ഭൗതികതയ്ക്ക് അധീനനല്ല. ഭൗതികതയ്ക്ക് അധീനനല്ല എന്ന് പറഞ്ഞാൽ കർമ്മം നമുക്കറിയാം, നമ്മളിപ്പോ നമുക്ക് ഓരോ പ്രശ്നങ്ങളും സുഖവും ദുഃഖവും ഒക്കെ വരുന്നത് എന്താണ്? നമ്മൾ ചെയ്ത കർമ്മഫലമായിട്ടാണ്. എന്നാൽ ഒരു ശുദ്ധഭക്തന് വരുന്ന ശരീര ലക്ഷണങ്ങൾ അതൊന്നും കർമ്മം കൊണ്ട് വരുന്നതല്ല. അതാണ് ഇവിടെ ഭൗതികതയ്ക്ക് അധീനനല്ല എന്ന് പറയാൻ കാരണം. ഭഗവത് ഭക്തന്മാര് ഈ കർമ്മത്തിന്റെ നിയമങ്ങൾ ബാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഭൗതിക ദൃഷ്ടിയിൽ കാണരുത്. അപ്പൊ ആ വ്യക്തിയുടെ ശാരീരിക വൈകല്യമോ ആ വ്യക്തിയുടെ കുടുംബമോ ആ വ്യക്തിയുടെ രോഗാവസ്ഥ ഇതൊന്നും നമ്മൾ കാണരുത്. ഇതൊന്നും കണ്ട് ആരും വിമർശിക്കേണ്ട. കാരണം അദ്ദേഹം ആത്മീയ തലത്തിലാണ്. ഈ കാര്യങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. എല്ലാരും ജീവാത്മാവാണ്. ഈ ജീവാത്മാക്കൾ ഈ ഭൗതിക ലോകത്ത് വരുമ്പോൾ നമ്മൾ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച ശരീരമായിരിക്കും. കൂടാതെ ഈ ശരീരം എന്ന് പറയുന്നത് തന്നെ ഈ ശരീരം എടുക്കുമ്പോൾ തന്നെ ഭക്തിരസാമൃത സിന്ധുവില് ഇനി വരുന്ന നമ്മൾ ആകെ കുറച്ച് 19 കണ്ടുള്ളൂ. അത് കഴിഞ്ഞുള്ള ചാപ്റ്റേഴ്സിലൊക്കെ നമ്മുടെ രൂപഗോസ്വാമി പറയുന്നുണ്ട് 18 തെറ്റുകളുണ്ട്. നമ്മൾ സാധാരണ പറയുന്നത് 4 തെറ്റുകൾ ഉള്ളവനാണ് എന്ന് പറയല്ലേ ഭൗതിക ലോകത്തുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് 4 തെറ്റുകുറ്റങ്ങൾ കാണും. ഏതൊക്കെയാണ് നമ്മൾ പറയുന്നത്? മായയിൽ അടിമപ്പെടും, പിന്നെ വഞ്ചിക്കപ്പെടുന്നവര്, ആ ഇന്ദ്രിയങ്ങളുടെ അപൂർണതയുള്ളവര്, ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, പിന്നെ മിസ്റ്റേക്ക് വരുത്തുന്നവര്, തെറ്റ് പറ്റുന്നവർ അല്ലെ. അപ്പോൾ നമ്മള് ഈ 4 ഇത് കൂടാതെ 18 മൊത്തത്തില് 18 തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ ഉണ്ടെന്ന് വേറെ കുറെ നമ്മളുടെ ദേഷ്യം, നമ്മളുടെ അഹങ്കാരം, നമ്മളുടെ ക്ഷീണിക്കുക, ഇതെല്ലാം നമുക്ക് ഉള്ളതാണ്. പക്ഷെ ഭഗവാന് ഈ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ ഈ തെറ്റുള്ള ഒരു ശരീരമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ശരീരം എടുക്കുമ്പോൾ നമ്മളെ കഫം, പിത്തം, വാദം നിറഞ്ഞ ഒരു ശരീരമാണിത്. അപ്പൊ ആ ശരീരം എടുക്കുമ്പോൾ എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ കാണും. പക്ഷെ ഒരു ശുദ്ധ ഭക്തന് ഭൗതിക വീക്ഷണത്തിൽ നോക്കുമ്പോൾ ആ വ്യക്തിയും അത് തന്നെ. ആ വ്യക്തി ഉറങ്ങുന്നു, ഞാനും ഉറങ്ങുന്നു. ആ വ്യക്തിയും യാത്ര ചെയ്യുന്നു, ഞാനും യാത്ര ചെയ്യുന്നു എന്നാണ് ഭൗതിക തലത്തിൽ കാണുന്നത്. പക്ഷെ ഒരു ഭക്തനും അഭക്തനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അദ്ദേഹം ഭക്തൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് ആത്മീയ തലത്തിലാണ്. അദ്ദേഹം ചെയ്യുന്നത് ഓരോ നിമിഷവും അദ്ദേഹം ഭഗവത് സേവനത്തിന് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ ശാരീരിക ഘടനയിലും
സ്വഭാവത്തിലും എന്തെങ്കിലും ഈ തെറ്റുകൾ, ഇതിൽ 18 തെറ്റുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, അതിലേതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ അതിനെ അവഗണിക്കണം. അവഗണിക്കണം, അല്ലാതെ അതിനെ പോയിന്റ് ചെയ്യല്ല ചെയ്യേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. ഒരാൾ ശുദ്ധഭക്തന്റെ ശരീര വൈകല്യങ്ങളെ ആരും വിമർശിക്കേണ്ടതില്ല. അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അവ അവഗണിക്കണം. കണക്കിലെടുക്കേണ്ടത് ആത്മീയ ഗുരുവിന്റെ പ്രധാന നിർദ്ദേശമാണ്. അത് ഭക്തി സേവനം, പരമേശ്വരനുള്ള ശുദ്ധമായ സേവനം എന്നിവയാണ്. അപ്പൊ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം എന്താണ്, അതാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്, അല്ലാതെ ആ തെറ്റുകുറ്റങ്ങളെ കാണുകയല്ല. ഭഗവത്ഗീതയില് ഭഗവാൻ പറയത്തില്ലേ, അഭിചേത്സു ദുരാചാരോ, ആ ശ്ലോകത്തില് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അവിചാരിതമായിട്ട് സംഭവിച്ചാലും അവനെ സാധുവായിട്ട് തന്നെ കാണണം. കാരണം നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും എന്താണ് തെറ്റ് സംഭവിക്കുകയില്ല. ഒരിക്കലും ആ തെറ്റ് നമ്മൾ കാണരുത്. നമുക്ക് ശാസ്ത്രത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാം അല്ലെ. ഒരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ, ഭഗവാൻ അത്രയും ഭക്തൻ, കാരണം നമ്മൾ ഒരു സ്റ്റെപ്പ് ഭക്തിയിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ, സ്വല്പം നമ്മൾ ഭക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഭഗവാൻ നമ്മളുടെ കൂടെ കാണും. ഇപ്പോ രാവണന്റെ കാര്യം തന്നെ എടുക്കാം. രാവണൻ ഇത്രയും ചെയ്തെങ്കിലും ചെയ്തു, എന്നിട്ടും ഭഗവാൻ എന്താണ് പറഞ്ഞത്? രാമൻ പറയുന്നുണ്ട്, ഈ നിമിഷവും രാവണൻ വന്ന് എൻ്റെ അടുത്ത് സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, തിരിച്ച് സീതയെ തന്ന് സമർപ്പിക്കുകയാണെങ്കിൽ ഞാൻ അവനോട് ക്ഷമിക്കും, അവനെ ഞാൻ സ്വീകരിക്കും. അത്രയും തെറ്റ് ചെയ്തിട്ടും അത് ക്ഷമിക്കാനുള്ള ആ മനസ്സാണ് ഭഗവാനുള്ളത്. ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. കൂടാതെ രാമായണത്തിൽ തന്നെ സുഗ്രീവന് ബാലിയെ വധിച്ചു. അതിനുശേഷം ചാതുർമാസ്യ സമയം സുഗ്രീവൻ വീട്ടില് ഭാര്യയും മക്കളും എല്ലാരും കൊട്ടാരത്തില് ആസ്വദിക്കുകയാണ്. അപ്പം ആ സമയത്ത് സുഗ്രീവൻ നിയമങ്ങളെല്ലാം ലംഘിച്ചാണ് ആസ്വദിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇത്രയും നാളായിട്ടും തിരിച്ച് ശ്രീരാമനെ സഹായിക്കാനായിട്ട് സുഗ്രീവൻ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ലക്ഷ്മണൻ ദേഷ്യം വരും. ലക്ഷ്മണന് ദേഷ്യം വന്ന് കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പോഴും ശ്രീരാമൻ പറയുന്നത് എന്താണ്? ഒന്നും ചെയ്യണ്ട, ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട് വന്നാ മതി എന്നാണ് ശ്രീരാമൻ പറയുന്നത്. അപ്പോഴും ആ വധിക്കുക, അത് തെറ്റ് ചെയ്തതല്ലേ, അങ്ങനെ കാണുന്നില്ല. കാരണം ഭക്തിയില് ഒരിക്കൽ വന്ന വ്യക്തിയാണ്. അപ്പോ ശുദ്ധ ഭക്തന്മാരെന്ന് പറയുമ്പോൾ അത്രയും ഉയർന്ന അവരുടെ ജീവിതം തന്നെ ഭഗവാന് സമർപ്പിച്ചതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും അവർക്ക് എന്തെങ്കിലും വൈകല്യങ്ങളോ തെറ്റുകളോ സംഭവിച്ചാലും അത് നമ്മൾ അവഗണിക്കണം, അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കരുത്. ഇപ്പൊ ഒരാള്, സാധാരണ നമ്മളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് ആ വ്യക്തിയോട് പറയത്തില്ല, നമ്മൾ വേറൊരാളുടെ അടുത്ത് പോയി നമ്മൾ പ്രജൽപ്പ, ആ വ്യക്തി അവരങ്ങനെയാണ്, അവരിങ്ങനെ ചെയ്യുന്നു, അവർ ചെയ്യുന്ന കണ്ടില്ലേ, ഇതൊക്കെ ശരിയാണോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു കാതിൽ നിന്ന് മറ്റൊരു കാതിലോട്ട് ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ അതിന് പകരം നമ്മളിപ്പോ സീരിയസ് ആയിട്ട് ഒരു ഭക്തൻ എന്തെങ്കിലും ചെയ്യുന്നത് ശാസ്ത്രവിരുദ്ധമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ റൂൾസിന് അഗൻസ്റ്റ് ആയിട്ടും പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവരിൽ ചെവിയിലേക്ക് ഇത് പറഞ്ഞ് ദൂഷണം പറഞ്ഞ് ആസ്വദിക്കുന്നതിന് പകരം ഉയർന്ന ഇതിന് അതോറിറ്റി ആയിട്ടുള്ള ആരാണോ ആ വ്യക്തിയോട് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ കണ്ടു, ഇങ്ങനെ ഒരു അറിഞ്ഞു, അത് ചെയ്യുന്ന ശരിയാണെന്ന് എനിക്ക് അത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നിയത്, അപ്പൊ എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞതാണെന്ന് അങ്ങനെയുള്ള വ്യക്തികളോട് പറയാം. അപ്പൊ അവരതിന് സൊല്യൂഷൻ കണ്ടെത്തും. അല്ലാതെ നമ്മൾ മറ്റുള്ള ഭക്തന്മാരോട് ആ കുറ്റം തന്നെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുന്നതിന് പകരം, അതിന് ഒരു ഉദാഹരണം പറയുന്നത്, ഒരു പൂച്ച ഒരു സ്ഥലത്ത് ഒരു അഴുക്ക് കിടക്കുന്നു. അപ്പൊ പൂച്ചയെ അവിടെ വിസർജനം ചെയ്തിട്ട് പോയി. അപ്പൊ ആൾക്കാര് വന്ന് പറയതോ അത് കണ്ടോ, അയ്യേ ഇവിടെ എല്ലാം അഴുക്കായിരിക്കുന്നതോ, നിങ്ങൾ അത് കണ്ടോ, അത് അഴുക്കായിരിക്കുന്നു, ഓരോരുത്തരെ വിളിച്ചു കാണിച്ച് അതിങ്ങനെ പറയുന്നതിന് പകരം സാധാരണ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾ എന്താ ചെയ്യുക? അത് മറ്റുള്ളവരെ വിളിച്ച് കാണിക്കുന്നതിന് വരെ സ്വന്തമായിട്ട് അത് ക്ലീൻ ചെയ്ത് കളയുക, അതാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു കുറ്റം കണ്ടു കഴിഞ്ഞാൽ അതിനെ അങ്ങ് അവഗണിക്കുക. അത് ക്ലീൻ ചെയ്ത് കളഞ്ഞു, അത് വേറെ ആരും കണ്ടില്ല, അവിടെ ശുദ്ധീകരിച്ചു, അതങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ അത് മറ്റുള്ളവരിൽ പറയാനുള്ള നമ്മളുടെ ആ പ്രവണത അത് നമുക്കുണ്ട്, അത് നമ്മൾ മാറ്റണം. നമ്മൾ ബോധപൂർവം ഞാൻ അങ്ങനെ പറയാൻ പാടില്ല
എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ കാണും അല്ലേ? അപ്പൊ നമ്മൾ ആ ഒരു തെറ്റിനെ പോയിന്റ് ചെയ്ത് അത് തെറ്റ് എല്ലാരും കൂടെ പലരുമായിട്ട് പറഞ്ഞ് അതിനെ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ വേറൊരാൾ അതിന് കൂടുതൽ പറഞ്ഞ് അതിനെ വഷളാക്കി, അതൊക്കെ അപരാധമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോ ശുദ്ധഭക്തനെ കുറിച്ച് പറഞ്ഞാൽ സാധാ തലത്തിലുള്ള കനിഷ്ഠാധികാരിയിൽ പോലും നമ്മൾ തെറ്റ് കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതും അപരാധമാണ്. അതിന് ഉത്തമ ഉദാഹരണം നമുക്ക് പറയാൻ പറ്റുന്ന ധ്രുവ മഹാരാജാവിന്റെ കാര്യമാണ്. ധ്രുവ മഹാരാജാവ് ധ്രുവൻ കുട്ടിയായിരുന്നപ്പോ 5 വയസ്സുള്ള കുട്ടി അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ രണ്ടാനമ്മ ശകാരിച്ചു. അപ്പൊ അമ്മ ശകാരിച്ചു. ആ സമയത്ത് ധ്രുവന് ഭയങ്കര ദേഷ്യമായിരുന്നു. ദേഷ്യവും സങ്കടവും കൊണ്ടാണ് ധ്രുവൻ തിരിച്ച് അമ്മയുടെ അടുത്ത് പോകുന്നതല്ലേ. അപ്പൊ അമ്മ പറയുന്നു, നീ നാരായണന്റെ അടുത്ത് പറയൂ. അങ്ങനെ ഉയർന്ന ഭക്തനായി മാറി. അപ്പോ നമുക്കറിയില്ല ആ ഒരു വ്യക്തി നാളെ എന്തായി മാറും. ഇപ്പം ആ വ്യക്തിക്ക് ദേഷ്യവും ഇതുമൊക്കെ കാണിച്ചാലും നാളെ ഇപ്പൊ ധ്രുവൻ ആ സമയത്ത്, അപ്പം പലരും പറയാം ഈ അച്ഛന്റെ മടിയിലിരിക്കുന്ന സമയത്ത് ധ്രുവൻ ഭക്തനല്ലായിരുന്നല്ലോ, പിന്നല്ലേ ധ്രുവൻ ഭക്തനായി മാറിയത്. പക്ഷെ അങ്ങനെയല്ല. ആ ഒരു വ്യക്തി ഭക്തിയിലേക്ക് പോയിട്ട്, അപ്പൊ നമ്മൾ ഏതൊരാളും ഭക്തിയിൽ തുടങ്ങി വന്ന ആളാണെങ്കിലും തെറ്റ് കണ്ടാൽ ആ തെറ്റിനെ ഊതിപ്പെരുപ്പി വലുതാക്കാതെ ആ ഭക്തനിലും ഭഗവാന്റെ അംശം കണ്ട് ആ ഭക്തനെ നമ്മൾ റെസ്പെക്റ്റോടെ കണ്ട് ആ തെറ്റിനെ പറഞ്ഞ് മറ്റുള്ളവരടുത്ത് പറയാതിരിക്കുക. കാരണം അവിടെ ആ അമ്മയ്ക്ക് പിന്നെ സംഭവിച്ചത് എന്താണ്? പിന്നീട് ധ്രുവൻ രാജാവായി. അതിനുശേഷം ഉത്തമൻ വധിക്കപ്പെടുന്നു. അപ്പൊ ഉത്തമനെ തേടി കാട്ടിൽ പോകുന്നു. അങ്ങനെ കാട്ടുതീയാൽ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് വൈഷ്ണവ അപരാധം കൊണ്ടാണ് അമ്മയ്ക്ക് അങ്ങനെ സംഭവിച്ചത്. അതൊരു വൈഷ്ണവ അപരാധമാണ്. ധ്രുവൻ അന്ന് ഭക്തനല്ലായിരുന്നല്ലോ, അപ്പോഴല്ലേ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ആ ഒരു വൈഷ്ണവനെ അപരാധം ചെയ്തതാണ്. അപരാധം കാരണം അങ്ങനെ ഒരു ദുരനുഭവം വന്നു. അപ്പോൾ നമ്മൾ ആരെയും, ഒരു തുടക്കക്കാരനാണെങ്കിൽ പോലും നമ്മൾ അവരുടെ കുറ്റം കാണാൻ പാടില്ല എന്നാണ് നമ്മൾ ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ വൈഷ്ണവന്റെ പാദപത്മങ്ങളിൽ നാം ഒരു അപരാധം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കണം. ഒരു വൈഷ്ണവന്റെ പാദപത്മങ്ങളിൽ കുറ്റം വളരെ ഗുരുതരമാണ്. തീർച്ചയായും ശ്രീ ചൈതന്യ മഹാപ്രഭു ഇതിനെ ഹാത്തി മാട്ട എന്നാണ് പറയുന്നത്. അതായത് മതയാനയെ പോലെയാണ്. അപ്പൊ മതയാന എങ്ങനെയാണ്? നമ്മൾ ഇങ്ങനെ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പൊ ഭക്തിയിൽ നമ്മൾ തുടക്കമായതുകൊണ്ട് നമ്മുടെ ഭക്തിയിലെ ലത, ആ ബീജം മുളച്ച് ചെറുതായിട്ട് തൈയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ തൈ എന്ന് പറഞ്ഞാൽ അതിന് വലിയ കട്ടിയില്ല, അതിങ്ങനെ പയ്യെ പയ്യെ വളർന്നു വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഒരു മതയാന വരികയാണെന്നുണ്ടെങ്കിൽ ആ തൈ എന്താണ്? ചവിട്ടി മെതിച്ച് അതെല്ലാം ഇല്ലാതാക്കി കളയും. മതമിളകിയ ആനയ്ക്ക് ഒരു ദുരന്തം സൃഷ്ടിക്കാൻ കഴിയും, പ്രത്യേകിച്ച് അതിമനോഹരമായ പൂന്തോട്ടത്തിൽ പ്രവേശിക്കുമ്പോൾ. അതേപോലാണ് വൈഷ്ണവനോടൊരു കുറ്റം ചെയ്താൽ സംഭവിക്കുന്നത്. നമ്മുടെ ഭക്തി ഇല്ലാതായി മാറും. ഈ കുറ്റം കണ്ടുപിടിക്കുന്ന പ്രവണത നമ്മളെ ഭക്തിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വൈഷ്ണവാപരാധം, ഹാത്തിമാട്ട. അപ്പൊ ഈ ശ്ലോകം പറയുന്നുണ്ട്, അപിചേ സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ വ്യവസിതോ ഹി സഹ. ശുദ്ധഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവയെ അവഗണിക്കണം എന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നാലും അവനെ സാധുവായിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. അതായത് അവനെ സാമാന്യ ജനത്തെ പോലെ കരുതാൻ പാടില്ല. ഇനി കുടുംബത്തിൽ ജനിക്കുന്നതാണ് അടുത്ത നമ്മുടെ പാരഗ്രാഫ് 72ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫ്. ആരെങ്കിലും ഒന്ന് വായിക്കോ? ശ്രീകൃഷ്ണ മാതാജി. വായിച്ചു. അതല്ലേ മാതാജി, ഒരു നിഷ്കളങ്ക ഭക്തൻ, അതല്ലേ? ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം. പക്ഷെ അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ലല്ലോ. ശുദ്ധഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ബിരുദമാണ് ഗോസ്വാമി എന്നത്.
അങ്ങനെ നാം രൂപ ഗോസ്വാമിയാലും സനാതന ഗോസ്വാമിയാലും നയിക്കപ്പെടുന്ന 6 ഗോസ്വാമികളെ കുറിച്ച് പറയാറുണ്ട്. രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു. ദബിര ഖാസ മാതാജി അതൊന്ന് അതെല്ലാരും ഒന്ന് കറക്റ്റ് ചെയ്യണേ. ജന്മം കൊണ്ട് ഞങ്ങൾ അത് വിചാരിക്കായിരുന്നു എന്താ ഞാനും അത് പറയുന്നത്. വിചാരിച്ചത് എന്തായിരുന്നു. അതെന്താ മത അത് മിസ്റ്റേക്ക് ആണ് മാതാജി. അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഉള്ള മിസ്റ്റേക്ക് ആണ്. ജന്മം കൊണ്ട് അവര് ഉയർന്ന ബ്രാഹ്മണരായിരുന്നു. പിന്നീട് ബ്രാഹ്മണരായിരുന്നു. അപ്പൊ അതൊന്ന് സർക്കിൾ ചെയ്തിട്ട് ഒന്ന് മാറ്റിയാൽ മതി. ജന്മം കൊണ്ടല്ല, അവരുടെ പ്രവൃത്തി കൊണ്ട് അവര് കാരണം നവാബ് ഹുസൈൻ ഷായുടെ ഭരണകൂടത്തിൽ ജോലി ചെയ്തതുകൊണ്ട് ആ സമയത്ത് അത്രയും ഉയർന്ന ബ്രാഹ്മണരായിട്ടുള്ളവര് അതിലേക്ക് പോകുമ്പോൾ അവരെ മുഹമ്മദീയരായിട്ടാണ് കണക്കാക്കുക. അവരുടെ പേര് തന്നെ ദബീർ കാസ്, പിന്നെന്താ സാക്കിർ മാലിക്, അങ്ങനെ പേര് മാറി. അപ്പം പ്രവൃത്തി കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല. ഓക്കെ, വായിച്ചു. എന്നാൽ ചൈതന്യ മഹാപ്രഭുവാണ് അവരെ ഗോസ്വാമികളുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയത്. ആകയാൽ ഗോസ്വാമി ബിരുദം പാരമ്പര്യ ലബ്ധമല്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള, ഇന്ദ്രിയങ്ങളുടെ അധീശത്വമുള്ള ഒരുവനെയാണ് ഗോസ്വാമി എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഒരു ഭഗവത് ഭക്തൻ ഇന്ദ്രിയങ്ങളാൽ വശീകരിക്കപ്പെടുന്നില്ല, ഇന്ദ്രിയങ്ങളെ വശീകരിക്കുന്നു. തദ്ഫലമായി അവൻ സ്വാമിയാണ് അഥവാ ഗോസ്വാമിയാണ്. ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചവനല്ല, എന്നിരിക്കലും ഗോസ്വാമിയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പറയുന്നത് നമ്മൾ ജന്മം കൊണ്ട് ഗോസ്വാമി ആവണമെന്നില്ല. ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ. അപ്പൊ ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചവനല്ല ഗോസ്വാമി. ഇപ്പോ ഒരു ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം. ഏത് കുടുംബത്തിൽ ജനിച്ചവനാണേലും അവൻ ഭക്തിയുത സേവനം, അവൻ ചണ്ടാളനാണെങ്കിൽ പോലും അവൻ ഭക്തിയുത സേവനത്തിൽ വരുന്നുണ്ടെങ്കിൽ അവൻ ഉയർന്ന് ഗോസ്വാമി ആവാൻ അവകാശമുള്ളവനാണ്. അല്ലാതെ ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചാൽ മാത്രമേ നമ്മൾ ഗോസ്വാമി ആകൂ എന്ന് പറയാൻ സാധിക്കില്ല. ഗോസ്വാമി കുടുംബത്തിൽ അവരൊക്കെ സ്മാർത്ഥ ബ്രാഹ്മണർ എന്ന് പറയും അല്ലെ. ഞാൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനായാലേ അവന് ബ്രാഹ്മണനാവാൻ സാധിക്കൂ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ബ്രാഹ്മൺസ് ഉണ്ട്. അപ്പൊ പ്രഭുപാദര് ഒരുപാട് ഇത് ഫേസ് ചെയ്തതാണ്. പ്രഭുപാദര് വിദേശികളായിട്ടുള്ളവരെ ഭക്തരാക്കി കൊണ്ടുവന്നപ്പോൾ ഇവരൊക്കെ ചണ്ടാളരാണ്. ഇവരൊക്കെ വെറും എന്താണ് മത്സ്യമാംസങ്ങളൊക്കെ കഴിച്ച് യമനിയമങ്ങളൊന്നും പാലിക്കാത്തവരാണ്. ഇങ്ങനെയുള്ളവരെയാണോ, ഈ മ്ലേച്ഛരായിട്ടുള്ളവരെയാണ് ഭക്തരാക്കിയെന്ന് അവർക്ക് എങ്ങനെ ആകാൻ സാധിക്കും? ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ബ്രാഹ്മൺസ് ഉണ്ടാക്കുമായിരുന്നു. അവരുടെ പ്രഭുപാദർ ഇവരുമായിട്ട് വന്നു. കാരണം അവർ മനസ്സിലാക്കുന്നില്ല. ചൈതന്യ മഹാപ്രഭു തന്നെ ഉദാഹരണമായിട്ട് ഇപ്പൊ ദബീർ കാസും സാക്കിർ മാലിക്കും രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമിയുടെ ഉദാഹരണം പറഞ്ഞു. അവർക്ക് ഗോസ്വാമി പദം കൊടുത്തു, രൂപ സനാതന. കൂടാതെ നമുക്ക് നാമാചാര്യനായിട്ട് ചൈതന്യ മഹാപ്രഭു ആർക്കാണ് പേര് കൊടുത്തത്? ആരാണ് നാമാചാര്യർ? നാമാചാര്യർ ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് ഠാക്കൂർ ഏത് ബ്രാഹ്മൺ കുടുംബത്തിലായിരുന്നു? ഹരിദാസ് ഠാക്കൂർ മുസ്ലിം അല്ലായിരുന്നു. മുസൽമാനായിരുന്നു അല്ലെ. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഹരിദാസ് ഠാക്കൂറിനെ അദ്ദേഹം നാമാചാര്യനായിട്ടാണ് നാമം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പം ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ സ്വയം വന്ന് കലിയുഗത്തില് ഇവിടെ വന്നപ്പോഴും അദ്ദേഹം ആർക്കും ഭഗവത് സേവനം ചെയ്യാനുള്ള അവസരം അതാണ്. കാരണം ശാസ്ത്രങ്ങൾ അതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗോസ്വാമി എന്ന നിലവാരത്തിലേക്ക് ഉയരണം. അത് ഏത് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് അത് ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചവനല്ല ഗോസ്വാമി. ഈ തത്വം അനുസരിച്ച് ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെയും ശ്രീ അദ്വൈത പ്രഭുവിന്റെയും വംശന്മാരായ ഗോസ്വാമികൾ തീർച്ചയായും ഭക്തന്മാരാണ്. പക്ഷെ അതുകൊണ്ട് മറ്റു കുടുംബങ്ങളിൽ നിന്നും വരുന്ന ഭക്തന്മാരെ നാം പക്ഷപാതപരമായി ദർശിക്കരുത്. ഭക്തന്മാർ പൂർവാചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും നമ്മൾ ഒരുപോലെ വിചാരിക്കണം. ഏത് ഭക്തനാണേലും ഏത് കുടുംബത്തിൽ ജനിച്ചതാണേലും നമ്മൾ ഒരുപോലെ വിചാരിക്കണം. ഓ, ഇതാ ഒരു അമേരിക്കൻ ഗോസ്വാമി എന്ന് വിചാരിച്ച് നാം വിവേചനം കാണിക്കരുത്. ഓ, ഇതാണ് നിത്യാനന്ദ വംശത്തിലെ ഗോസ്വാമി എന്നും വിചാരിക്കേണ്ടതില്ല. എല്ലാവരും ഒരുപോലെ തന്നെ, എല്ലാവരും ഭക്തി ചെയ്യുന്നു, എല്ലാവരും ഒരുപോലെയാണ്. അത് ഈ കുടുംബത്തിൽ ജനിച്ചു, അവര് അമേരിക്കയിൽ നിന്ന് വന്നു എന്ന് കാണേണ്ടതില്ല. പ്രഭുപാദര് തന്റെ ശിഷ്യന്മാരുമായിട്ട് ഗൗഡിയ മഠത്തില്
ഇടയ്ക്ക് ശിഷ്യന്മാർക്ക് താമസിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഗൗഡിയ മഠത്തില് തന്റെ തന്റെ കൂടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറും മഹാരാജിന്റെ മറ്റു ശിഷ്യന്മാരുണ്ട്, പ്രഭുപാദരല്ലാത്ത മറ്റു ശിഷ്യന്മാരുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് അപേക്ഷിച്ച് അങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. എന്നാൽ ആ മഠത്തിലുള്ള ഭക്തന്മാര് തന്നെ ഈ ഈ അവിടെ വിദേശികളായിട്ട് വന്ന ഭക്തന്മാരെ അടുത്ത് പറയും, നിങ്ങളൊക്കെ മ്ലേച്ഛരാണ്, നിങ്ങൾക്ക് എങ്ങനെ ഭക്തിയൊക്കെ ചെയ്യാൻ സാധിക്കും, നിങ്ങൾ ആ സ്വാമി പ്രഭുപാദ സ്വാമി നിങ്ങളെ ആക്കിയത് കൊണ്ട് നിങ്ങൾ വന്നതല്ലേ എന്ന് അവരെ കുറ്റം പറയും. അതുപോലെ തിരിച്ചും പ്രഭുപാദരെ കുറിച്ച് കുറ്റം ഇവരുടെ അടുത്ത് പറയും. പ്രഭുപാദർ ആ വ്യക്തി ഒരു ബിസിനസ്സുകാരനായിരുന്നു, കല്യാണമൊക്കെ കഴിച്ചും കുട്ടികളൊക്കെ ഉള്ളതാ. പിന്നീടാണ് ഈ ഇതൊക്കെ സ്വീകരിച്ച് അമേരിക്കയിൽ പോയി നിങ്ങളെയൊക്കെ കൊണ്ടുവന്നത്. ഞങ്ങളൊക്കെ ആ വ്യക്തിയെക്കാളും മുമ്പേ ഞങ്ങൾ ബ്രഹ്മചാരികളാണ്, ആ വ്യക്തിയെക്കാളും മുമ്പേ ഞങ്ങള് ദീക്ഷ എടുത്തതാണ്, സന്യാസികളായതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കാര്യം പ്രഭുപാദരുടെ അടുത്ത് ഈ ഭക്തന്മാര് പറഞ്ഞപ്പോ പ്രഭുപാദർ പറഞ്ഞു, ഉടൻ തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോവാം, ഈ വിഷമുള്ള സ്ഥലത്ത് നിൽക്കരുത്. കാരണം അവർ അപരാധമാണ് ചെയ്യുന്നത്, എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുക, അത് അങ്ങനെ പറയരുത് എന്നാണ് ഇവിടെ നമ്മൾ കണ്ടത് അല്ലേ. അപ്പൊ ഇത് അമേരിക്കൻ ഗോസ്വാമി, ഇതാ നിത്യാനന്ദ ഗോസ്വാമി, അപ്പൊ എവിടെ നിന്ന് ജനിച്ചു, ആ വ്യക്തിയുടെ പൂർവ്വ കാര്യങ്ങൾ, ആ വ്യക്തി നേരത്തെ എങ്ങനെയായിരുന്നു, നേരത്തെ മത്സ്യമാംസാദികളും മദ്യം സേവിക്കുകയും പല സ്ത്രീ പുരുഷ ബന്ധവും എല്ലാം ഉണ്ടായിരുന്ന മ്ലേച്ഛരായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യമില്ല. കാരണം അവൻ ഭക്തിയുത സേവനം സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ആ സ്ഥിതിക്ക് ആ വ്യക്തിയുടെ മറ്റു കാര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല, അത് നമ്മൾ അവഗണിക്കണം. അങ്ങനെ പ്രഭുപാദൻ തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് പറഞ്ഞു, അവിടുന്ന് നിങ്ങൾ വേറെ ഏതെങ്കിലും ലോഡ്ജിൽ റൂമും എടുത്തെങ്കിലും താമസിച്ചോ, അവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്. കാരണം അവരെല്ലാം ഇങ്ങനെ വൈഷ്ണവ അപരാധം, അതാണ് തെറ്റ് കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ്. വൈഷ്ണവന്റെ പാദങ്ങളിലെ കുറ്റങ്ങളെ കാണുന്നു, അത് വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഭക്തിസിദ്ധാന്ത പ്രഭുപാദർ എടുത്ത് പറയുമല്ലേ, ഈ ഗൗഡിയ മഠം കത്താൻ പോവുകയാണെന്ന് ഇദ്ദേഹം പ്രഡിക്റ്റ് ചെയ്തു. കാരണം എല്ലാരും ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ കാലശേഷം ഇത് ആർക്ക് എന്നുള്ള ഇതും ഈ മുറി ആർക്ക് എന്നുള്ള ചിന്തയിലാണ്. അവരൊക്കെ 64 മാല ജപിക്കുന്ന ഭക്തന്മാരാണ്. എന്നിട്ടാണ് അവർക്ക് ഈ ഒരു തലത്തിലുള്ള ചിന്തകൾ വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല, അത് അവഗണിക്കണം. ഏത് വൈകല്യമാണ്, ശാരീരിക വൈകല്യമല്ല, അവരുടെ പണ്ടത്തെ സ്വഭാവം എങ്ങനെയായിരുന്നു. ഇപ്പൊ നമ്മളുടെ ഫാമിലിയിലുള്ളവര് അവര് ഇതൊന്നും അറിയാത്തവരായിരിക്കും, എന്നാലും പറയുമോ പണ്ട് എങ്ങനെയുന്ന ആളാണ് ഇപ്പൊ ഇങ്ങനെ ആയത് എന്ന് ചോദിക്കാറുണ്ടല്ലേ. അപ്പൊ പണ്ട് എങ്ങനെ ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് എന്താണെന്നുള്ളത് അത് ഭഗവാൻ നോക്കുന്നില്ല. നമ്മളിപ്പം ഭക്തി സ്വീകരിച്ചു, അത് കണ്ടിന്യൂ ചെയ്ത് പോവുക, ആ ഭക്തിയുത സേവനം സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പൊ ഭക്തിയിൽ വന്ന് നമുക്ക് ഈ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ മറ്റു ഭക്തന്മാരെ കാണുമ്പോൾ ആ ഭക്തൻ പണ്ട് ഇങ്ങനെയുള്ള ആളായിരുന്നു, എന്നിട്ടാ ഇങ്ങനെ വന്നത് എന്ന് നമ്മൾ കാണാൻ പാടില്ല. രൂപഗോസ്വാമിയുടെ പ്രസ്താവന അനുസരിച്ച് ഒരു അമേരിക്കൻ ഗോസ്വാമിക്കും പൂർവ്വ ആചാര്യ പരമ്പരയിൽപ്പെട്ട ഗോസ്വാമിക്കും തമ്മിൽ വ്യത്യാസമേ ഇല്ല. എന്നാൽ ബ്രാഹ്മണനിൽ നിന്നും ജനിക്കാതെയും നിത്യാനന്ദന്റെയോ അദ്വൈത പ്രഭുവിന്റെയോ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്നും ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ ഒരു ഗോസ്വാമി ആയിരിക്കുന്നു എന്നോർത്ത് കൃത്രിമമായി അഹങ്കാരം കാണിക്കരുത്. അതാണ് അടുത്ത കാര്യം. ഇപ്പൊ നമ്മള് അമേരിക്കയിൽ നിന്ന് വന്നു, അല്ലെ സാധാ ഒരു ചണ്ടാളനായിരുന്ന ഞാൻ ഇപ്പൊ ഗോസ്വാമി തലത്തിലെത്തി. ഗോസ്വാമി തലത്തിലെത്തി എന്ന് പറഞ്ഞ് നമ്മൾ അഹങ്കാരം കാണിക്കരുത്. ഞാൻ ഗോസ്വാമിയാണ്, ഞാൻ വലിയ വൈഷ്ണവനാണ്, ഒരു അഹങ്കാരം, അവനൊക്കെ താഴ്ന്നതാണ്, അവനിത് എന്റെ ലെവലിലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, മംഗളാരതി തൊഴാൻ പറ്റുന്നുണ്ടോ, 16 മാല ജപിക്കുന്നുണ്ടോ, നിയമങ്ങളും എല്ലാം പാലിക്കുന്നുണ്ടോ, ഞാൻ അതൊക്കെ ചെയ്യുന്ന ആളാണ് എന്നുള്ള നമുക്ക് സ്വയം ഒരു അഹങ്കാരം നമുക്ക് വരാൻ പാടില്ല. അതാണ് അടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അത്രയും വിനയം നമുക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ, നമുക്ക് വിനയം ഉണ്ടെങ്കിലും അതായത് നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ അവരെ നമ്മൾ ഉയർന്ന് കാണുക, അദ്ദേഹം അത്രയും നല്ല രീതിയിൽ ഭഗവാനെ സേവിക്കുന്ന വ്യക്തിയാണെന്ന് കാണുക, പൂർവമായിട്ടുള്ളതൊന്നും ചിന്തിക്കാതെ.
എന്നാൽ നമ്മൾ സ്വയം നമ്മളെ വിലയിരുത്തുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഞാൻ ഇങ്ങനൊരു കുടുംബത്തിലാണ്, എൻ്റെ കർമ്മഫലം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തതാണ്, ഞാൻ എനിക്കും ഭക്തിയിൽ ഒരുപാട് അപാകതകളുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ ഞാൻ വലിയവനാണ്, ഞാൻ വലിയ ഭക്തനാണ് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ അത് നമ്മളെ ഭക്തിനെ പ്രശ്നമുണ്ടാക്കുന്നതാണ്. അപ്പം വേറൊരാളെ കാണുമ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ പൂർവ്വ കാര്യങ്ങളൊന്നും നോക്കാതെ ആ വ്യക്തിയുടെ ഭക്തി എത്ര നല്ല രീതിയിൽ ചെയ്യുന്നു എന്ന് കാണിക്കുകയും, നമ്മളെ സ്വയം നോക്കുമ്പോൾ നമ്മളുടെ പൂർവ്വ കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണോ, ഞാൻ എന്തായിരുന്നു ഇതൊക്കെ ചെയ്ത ആളാണല്ലോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. അപ്പൊ നമ്മൾ ആ അഹങ്കാരം നമുക്ക് വരില്ല. നീ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നു, പക്ഷെ എനിക്ക് ആ ഭക്തനെ പോലെ അത്രയും ഉയർന്നൊന്നും എനിക്ക് ചെയ്യാൻ പറ്റണില്ല എന്നുള്ള ആ ഒരു വിനയത്വം നമ്മൾ ഉണ്ടാകണം. അതാണ് ഇവിടെ പറയുന്നത്. ഗോസ്വാമിയായി എന്നോർത്ത് അഹങ്കാരം കാണിക്കരുത്. അഹങ്കാരം ബാധിച്ചാൽ ഉടനെ അധപ്പതിച്ചു പോകുമെന്ന് എപ്പോഴും ഓർമ്മിക്കണം. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം ദിവ്യമായ ഒരു വിദ്യയാണ്. ഇതിൽ അസൂയയ്ക്ക് പ്രവേശനമില്ല. എല്ലാ അസൂയകളിൽ നിന്നും മുക്തരായ പരമഹംസന്മാർക്കുള്ളതാണ് ഈ പ്രസ്ഥാനം. പരമം നിർമത്സരാണാം. ഗോസ്വാമികളുടെ വംശത്തിൽ പിറന്നു എന്നതുകൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ മാത്രം ഒരാൾ മത്സര ബുദ്ധിയുള്ളവനാകരുത്. മാത്സര്യം ഉണ്ടായാൽ ഉടൻ തന്നെ പരമഹംസ പദവിയിൽ നിന്ന് അവൻ നിപതിക്കും. അപ്പം അഹങ്കാരം നമുക്ക് വന്നാൽ അത് നമ്മളുടെ ഭക്തിയുടെ ഒരു തകർച്ചയാണ്. അവിടുന്ന് നമ്മൾ ഭക്തിയിൽ നിന്ന് താഴോട്ട് പോകും. അടുത്ത പാരഗ്രാഫില് 73-ാമത്തേല് അവസാനത്തെ പാരഗ്രാഫിലാണ് ഹാത്തി മാഠ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഒരു വൈഷ്ണവന്റെ ശാരീരിക. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ മാതാജി? ഇന്ദു മാതാജി വായിച്ചോളൂ. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാദാരവിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ ഒരു അപരാധമത്രേ. വൈഷ്ണവന്റെ പാദാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധം ഗൗരവമുള്ളതാണ്. ഈ അപരാധത്തെ ഹാദി മാത മത്തഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഒരു മത്തഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും. വിശേഷിച്ചും നന്നായി സൂക്ഷിക്കപ്പെട്ട ഒരു ഉദ്യാനത്തിൽ പ്രവേശിക്കുമ്പോൾ. ആകയാൽ ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഓരോ ഭക്തനും തന്നേക്കാൾ ഉയർന്ന വൈഷ്ണവനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കേണ്ടതാണ്. അതുപോലെ ഉയർന്ന ഒരു വൈഷ്ണവൻ തന്നേക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാരെ എല്ലാവിധത്തിലും സഹായിക്കുവാനും തയ്യാറായിരിക്കണം. കൃഷ്ണാബോധത്തിലുള്ള വളർച്ചയനുസരിച്ചാണ് ഒരു വൈഷ്ണവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നത്. ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതിക വീക്ഷണത്തിലൂടെ ദർശിക്കുന്നത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. വിശേഷിച്ചും നവാഗതനായ ഒരു കൃഷ്ണഭക്തൻ ഒരു ശുദ്ധഭക്തനെ അങ്ങനെ കാണുന്നത് വളരെ ദോഷകരമായിരിക്കും. ആകയാൽ ഒരു ശുദ്ധഭക്തനെ ബാഹ്യമായി നോക്കിക്കാണുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണുവാൻ ശ്രമിക്കുകയും പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നതിൽ അദ്ദേഹം എങ്ങനെ വ്യാപൃതനായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും വേണം. ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കുന്നതിന് പറ്റിയ ഉപായം ഇതാണ്. ഈ ഉപായം പ്രാവർത്തികമാക്കി എല്ലാവർക്കും ശുദ്ധഭക്തന്മാരായി ക്രമത്തിൽ ഉയരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വൈഷ്ണവ അപരാധം വളരെ ഗുരുതരമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ തുടക്കത്തിൽ വരുന്ന ഭക്തന്മാർക്ക് ഇതൊന്നും അറിയാതെ കുറെ അപരാധങ്ങൾ ചെയ്യും. അപ്പം തുടക്കത്തിലുള്ള ഭക്തന്മാര് എന്ത് ചെയ്യണം? സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരോട് ഗൈഡൻസ് ചോദിക്കണം. അതുപോലെ ഉയർന്ന അതായത് ഒരു കനിഷ്ഠാധികാരി മധ്യമ അധികാരിയോട് ചോദിച്ചു മനസ്സിലാക്കണം. അപ്പൊ മധ്യമ അധികാരി ഈ ഭക്തനെ സഹായിക്കാനും തയ്യാറായിരിക്കണം. അപ്പൊ ആ ഒരു നിർദ്ദേശം കൊടുത്ത്, അല്ലാതെ ആദ്യമേ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ വഴക്ക് പറയുന്നതിന് പകരം ആദ്യമേ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഭക്തന്മാരെ അങ്ങനെ കാണാൻ പാടില്ല. കാരണം അത്രയും വിശ്വാസത്തോടു കൂടിയാണ് ഭഗവാനിലും ഈ ഭക്തിയുത സേവനത്തിലൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയാതെ വരുന്നതാണ് ഈ തുടക്കത്തിലുള്ള കനിഷ്ഠാധികാരി. അപ്പൊ അവർക്ക് ആ വിശ്വാസം വളർത്തിയെടുക്കുക, നാമം ജപിക്കാൻ പറയുക, കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ നാമം ജപിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നാമം ജപിക്കാൻ പറയാ, പിന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അത്ര ഉയർന്ന കാരണം ആദ്യമൊന്നും നമുക്ക് ഗുരുവിനെയും ഒന്നും ഒരു റെസ്പെക്ട് കാണില്ല അല്ലേ. കനിഷ്ഠാധികാരികൾ എന്ന് പറയുമ്പോൾ അവർക്ക് വിഗ്രഹത്തിൽ മാത്രമേ ഉള്ളൂ
ആരാധന. അല്ലാതെ ഭക്തന്മാരെ എങ്ങനെ പെരുമാറണം, ഭക്തന്മാരുടെ പ്രാധാന്യം ഇതൊന്നും അറിയാത്തവരാണ് കനിഷ്ഠാധികാരി. എന്നാൽ മധ്യമാധികാരികൾ അവർക്ക് വേർതിരിച്ചറിയാനുള്ള കഴിവുണ്ട്. മധ്യമാധികാരിയാണ് ഭഗവാനെ പ്രേമത്തോടും ഭക്തന്മാരെ എന്താണ് ഒരേ തരത്തിലുള്ള ഭക്തന്മാരെ മൈത്രിയോടും പിന്നെ താഴ്ന്നവരെ കൃപ കാണിക്കുകയും നിരീശ്വരവാദികളായിട്ടുള്ളവരെ ഉപേക്ഷ കാണിക്കുക, അവരെ ഒഴിവാക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ വേർതിരിച്ചറിയാനുള്ള കഴിവ് മധ്യമാധികാരിക്കാണുള്ളത്, കനിഷ്ഠാധികാരിക്ക് അത് വരുന്നില്ല. അപ്പൊ മധ്യമാധികാരിയിൽ നിന്ന് കനിഷ്ഠാധികാരി നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ആ ഭക്തന്മാരെ ഭൗതിക വീക്ഷണത്തിൽ കാണരുതെന്നു. കാരണം ഈ ഒരു കോടിക്കണക്കിന് ജന്മങ്ങൾ ഇങ്ങനെ ആ വാസന നമ്മളുടെ ഉള്ളിലുണ്ട്, നമ്മളെ സൂക്ഷ്മ ശരീരത്തിൽ ആ വാസന ഇരിക്കുകയാണ്. അപ്പൊ ആ വാസന കൊണ്ട് നോക്കുമ്പോൾ എല്ലാത്തിലും കുറ്റം കാണുകയും ഇവരെന്താ ഇങ്ങനെ, അവരെന്താ ഇങ്ങനെ, ഈ ചെയ്യുന്ന ഒന്നും ശരിയല്ല, ഇങ്ങനെ കാണുള്ളൂ. എന്നാൽ മധ്യമാധികാരി പറഞ്ഞ് മനസ്സിലാക്കുക, ആ നമ്മള് ജോലിസ്ഥലത്തും മറ്റ് ഭൗതിക കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന പോലല്ല ഭഗവാന്റെ കാര്യങ്ങളും ഭക്തന്മാരെയും ഡീൽ ചെയ്യുന്നത്. ഇതിവിടെ വ്യത്യാസമുണ്ട്. അപ്പൊ അത് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ നമ്മൾ ആ ശുദ്ധീകരണ പ്രകാരം, അല്ലെങ്കിൽ നമ്മളെ ഭക്തിയിൽ അപരാധം ഇങ്ങനെ ചെയ്തു കൂട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അപരാധം ഇല്ലാതെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് മനസ്സിലാക്കണം. അപ്പൊ അതിലാണ് ശുദ്ധഭക്തനെ ബാഹ്യമായി നോക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ആ ഉള്ളിലുള്ള ഭഗവാനോടുള്ള ഭക്തിയെയാണ് നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തിനെ ബാഹ്യമായി നോക്കിക്കാണുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണുവാൻ ശ്രമിക്കുകയും പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നതിൽ അദ്ദേഹം എങ്ങനെ വ്യാപൃതമായി ഇരിക്കുന്നു. 24 മണിക്കൂറും ഭഗവാനെ പ്രേമത്തോടെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഗുരുമഹാരാജന്റെ കാര്യം തന്നെ എടുക്കാം. ഗുരുമഹാരാജന് എന്തുമാത്രം ശാരീരിക വൈകല്യങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന ആ പ്രേമത്തോടെ ഭഗവാൻ ചെയ്യുന്ന ആ ശരീരം കൊണ്ട് ചെയ്യുന്ന സേവ, അതിന്റെ 0.00001% പോലും ഇത്രയും ആരോഗ്യമുള്ള നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് അദ്ദേഹം ചെയ്യുന്ന ആ സേവ കണ്ട് നമ്മൾ നാണിച്ചു പോകും. നമ്മളൊക്കെ എന്താണ് ഈ ശരീരം വെച്ചിട്ട് ചെയ്യുന്നതെന്ന് തോന്നിപ്പോകും. അപ്പൊ ആ ഭക്തന്റെ ഭഗവാന് ചെയ്യുന്ന സേവനത്തെയാണ് നമ്മൾ കാണേണ്ടത്, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ അല്ല കാണുന്നത്. അപ്പൊ ആ ഉയർന്ന ഭക്തരെ ഒരിക്കലും കർമ്മം ബാധിക്കുന്നില്ല. നമ്മൾ സാധാരണ പറയുമല്ലേ, കർമ്മഫലം കൊണ്ടാണ് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ശുദ്ധ ഭക്തന്മാർക്ക്, ഉയർന്ന ഭക്തന്മാരെ കർമ്മം ബാധിക്കുന്നില്ല. പാണ്ഡവന്മാർ ഉയർന്ന ഭക്തരാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ്. അവർക്ക് എവിടെയാ കർമ്മം കാരണമാണോ, കർമ്മഫലം കൊണ്ടാണോ അവർക്ക് ഈ പ്രശ്നങ്ങൾ, എന്തുമാത്രം പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. ഇപ്പൊ കുന്തിദേവിയുടെ പ്രാർത്ഥനയിൽ തന്നെ പറയല്ലേ, വീണ്ടും വീണ്ടും എനിക്ക് ദുഃഖം വരട്ടെ, കാരണം ഭഗവാൻ ആ സമയത്ത് ദൃശ്യമാകുന്നു, അപ്പോഴാണ് ഭഗവാൻ ഉള്ളത്. അപ്പൊ ആ ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ കുന്തിദേവി നന്ദി പറയുന്നു. ഭഗവാന്റെ കുന്തിദേവിയുടെ പ്രാർത്ഥനയിൽ പറയും, വിഷാത് മഹാത്മ്യേ പുരുഷാത് ദർശന. അപ്പം വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി അല്ലെ ഭീമനെ. 5 മക്കളുമായിട്ട്, ഭർത്താവ് മരിച്ച 5 മക്കളുമായിട്ട് ഹസ്തിനാപുരത്തിൽ പോകുന്നു. അപ്പൊ ആ അമ്മയ്ക്ക് അവിടെ നിന്ന് എന്തെല്ലാം ദുരനുഭവങ്ങളാണ് ഉണ്ടായത്. വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി, പിന്നെ അരക്കില്ലത്തിലിട്ട് കൊല്ലാൻ നോക്കി, ഇവരുടെ എല്ലാ സ്വത്തുക്കളെല്ലാം പിടിച്ച് കൊണ്ടുപോയി. പിന്നെ അസറ്റ് സഭ, ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടന്നു. അപ്പൊ എല്ലാ പ്രശ്നങ്ങളും വന്നു. അപ്പൊ ഈ ഉയർന്ന ഭക്തർക്ക് ഈ പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ കർമ്മഫലം കൊണ്ടാണോ? അല്ല, കർമ്മം അവരെ ബാധിക്കുന്നില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ പേജില് കണ്ടില്ലേ, 71ാമത്തെ പേജില് നടുക്ക് പറയുന്നുണ്ട്, ഉയർന്ന ഭക്തർ എന്ന് പറയുന്നത് ഒരു കൃഷ്ണഭക്തന്റെ ശരീരലക്ഷണങ്ങൾ ഭൗതികോപാധികളെ സമീതമായിരിക്കുമെങ്കിൽ യഥാർത്ഥത്തിൽ അവർ ഭൗതികതയ്ക്ക് അധീനനല്ല. അപ്പൊ അങ്ങനെയുള്ള ഉയർന്ന ഭക്തന്മാരെ ഉദാഹരണമാക്കി തരികയാണ് ഭഗവാൻ. എന്ത് പ്രശ്നം വന്നാലും ഭക്തിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ ഭക്തിയുത സേവനത്തിൽ അവർ മുഴുകിയിരിക്കുന്നത്. അവരുടെ ആ അവബോധം എങ്ങനെയായിരിക്കും ഒരു ഭക്തൻ്റെതെന്ന് നമ്മളെ അവർ ഉദാഹരണം വെച്ച് കാണിച്ചു തരികയാണ്. അപ്പോ ഒരിക്കലും ഭൗതിക തലത്തിൽ കാണാൻ പാടില്ല.
കൃഷ്ണാബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക വിഭാഗം ഭക്തന്മാർക്കുമാണെന്നോ ഒരു പ്രത്യേക ദേശത്ത് മാത്രമാണെന്നോ കരുതുന്നവർ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കിക്കാണുന്നവരാണ്. ഇത്തരം നവാഗതന്മാർ വളർച്ച മുറ്റിയ ഭക്തന്റെ ഉദാത്തമായ സേവനത്തെ അഭിനന്ദിക്കാൻ കഴിയാതെ ആ മഹാഭാഗവതനെ തന്റെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതാണ് നമ്മളൊരു കനിഷ്ഠാധികാരികളുടെ പ്രശ്നം. അതാണ് കനിഷ്ഠാധികാരികൾ വിചാരിക്കുന്ന ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ എന്നുള്ളൊരു തോന്നല് കനിഷ്ഠാധികാരിക്ക് വരുന്നതാണ്. അത് ആ കനിഷ്ഠാധികാരിയുടെ ഒരു സ്വഭാവത്തിൽ വരുന്നതാണ്. അപ്പോ അവര് അവരുടെ തലത്തിലേക്ക് ഉയർന്ന ഭക്തനെ കൊണ്ടുവരികയാണ്. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് പരിശ്രമിക്കുന്ന ഞങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ പ്രഭുപാദരുടെ കാര്യം പറയാണ്. കാരണം പ്രഭുപാദർ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, മറ്റു ബ്രാഹ്മിൺസ് ഒക്കെ മ്ലേച്ഛരായിട്ടുള്ളവരെയാണോ, ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഈ ഭക്തിയിലേക്ക് വരാനെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുണ്ട്. ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത് പ്രയോജനം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കുത്തുവാക്കുകൾ. കൂടെയുള്ള ഗൗഡിയ മഠത്തിലുള്ള തന്റെ ഗോഡ് ബ്രദേഴ്സ് വരെ അങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ പ്രഭുപാദരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മറ്റു ഭക്തരും ഉണ്ടായിരുന്നു. പ്രഭുപാദർ ചെയ്തിട്ടുള്ളത് മറ്റാർക്കും ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഈ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. കാരണം പ്രഭുപാദർക്ക് ഒന്നേ ഉള്ളൂ, തന്റെ ഗുരുവിന്റെ നിർദ്ദേശം അത് പാലിക്കുക. അപ്പോ പ്രഭുപാദനെ സപ്പോർട്ട് ചെയ്ത ഭക്തര് പറയുമായിരുന്നു, ഞങ്ങളുടെ ഗുരു പറഞ്ഞത് നിർദ്ദേശം പാലിച്ച ഒരേ ഒരു വ്യക്തി അത് ഭക്തി അഭയ ചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. കാരണം അത് ഞങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യമാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ പ്രഭുപാദരെ സപ്പോർട്ട് ചെയ്തവരും ഉണ്ട്. എന്നാൽ ഒരുപാട് പ്രഭുപാദരെ ഇതിനെ നിരുത്സാഹപ്പെടുത്തിയ വ്യക്തികളും ഒരുപാടുണ്ട്. ഇപ്പോൾ കൃഷ്ണാബോധ ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ കഴിയാത്ത നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ ഞങ്ങളെ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുവാനും എല്ലാ വിധത്തിലും ഞങ്ങളെ വിമർശിക്കുവാനും ശ്രമിച്ചു വരുന്നു. ഞങ്ങൾ അവരുടെ ഈ കഴമ്പില്ലാത്ത പ്രവർത്തനങ്ങളിൽ ജ്ഞാനശൂന്യതയിലും വ്യസനിക്കുന്നു. ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. അവനെ സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ലോകത്തിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ നമ്മളുടെ ഗുരുവിനെ എങ്ങനെ കാണണം? ഗുരുവിനെ കാണുന്നത് എങ്ങനെയാണ്? യസ്യ പ്രസാദാൽ ഭഗവത് പ്രസാദോ യസ്യ പ്രസാദോ നഗതി ഹുതോപി, അല്ലെ? ഭഗവാൻ പ്രസാദിക്കണമെങ്കിൽ അത് ഗുരു പ്രസാദിച്ചാലേ ഭഗവാൻ പ്രസാദിക്കുകയുള്ളൂ. കൂടാതെ ഹിന്ദു പ്രഭുയ പ്രിയേവ തസ്യ, പ്രഭു നമ്മളുടെ ആചാര്യൻ, നമ്മളുടെ ഗുരു എന്ന് പറയുന്നത് ഹിന്ദു പ്രഭു എന്ന് പറഞ്ഞാൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നമ്മളുടെ ഗുരു, അല്ലെ? നമ്മൾ ആദ്യത്തെ ഗുരുവിനെ വന്ദിക്കുമ്പോൾ നമ്മൾ പറയുന്നില്ലേ, സംസാരതാവ നല്ലീതലോക, അതിൽ പറയുന്നുണ്ട് സാക്ഷാത് ഹരിത്വേന സമസ്ത ശാസ്ത്രേ യുക്തസ്തദാ ഭാവ്യതേവ സിദ്ധേ കിന്തു പ്രഭൂയ പ്രിയേവ തസ്യ. കാരണം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഈ ഗുരു. അപ്പൊ ആ ഗുരുവിനെ ഭഗവാന് തുല്യമായി കാണണം. ഭഗവാനല്ല, പക്ഷെ ഭഗവാന് തുല്യമായി നമ്മൾ കാണണം. ഭഗവാനെ സേവിക്കുന്ന പോലെ ആ ഗുരുവിനെ സേവിക്കുക. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് തന്റെ ഭക്തനെ സേവിക്കുമ്പോഴാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ കഥ നമുക്കറിയാമല്ലേ? അപ്പൊ അംബരീഷ് രാജാവിന്റെ കഥയില് അവസാനം ദുർവാസാവ് ഭഗവാന്റെ അടുത്ത് പോകുമ്പോ ഭഗവാൻ എന്താ പറയാ? ഭഗവാൻ എന്താ പറയുന്നത്? ക്ഷമ ചോദിച്ച് ആദ്യം ബ്രഹ്മാവിന്റെ അടുത്ത് പോവും, ശിവന്റെ അടുത്ത് പോവും, പിന്നെ ഭഗവാന്റെ അടുത്ത്, നാരായണന്റെ അടുത്ത് ചെല്ലും. അപ്പൊ ആ ചക്രം ഇങ്ങനെ ദുർവാസാവിന് ചുറ്റും ഫോളോ ചെയ്തോണ്ട് വരികയാണ് വധിക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയാ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭക്തന്റെ അടുത്തേക്ക് ചെല്ലാം, അല്ലെ? ഭക്തനെ പ്രസാദം. അപ്പം ദുർവാസാവിന്റെ ചോദിക്കാം, അപ്പൊ ഭഗവാനെ, അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോ
ഞാൻ എൻ്റെ ഭക്തന്റെ ഹൃദയത്തിലാണ് വസിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെങ്കിലും ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രസാദിച്ചിരിക്കുന്നത് ആ ശുദ്ധ ഭക്തനിലാണ്. അപ്പൊ ആ ഭക്തൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഭഗവാൻ പറയും, എനിക്ക് എൻ്റെ അടുത്ത് അപരാധം ചെയ്താൽ ഞാൻ ക്ഷമിക്കും, പക്ഷെ എൻ്റെ ഭക്തനോട് അപരാധം ചെയ്താൽ അത് ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല. അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ ഭക്തർ. അവരോട് അപരാധം ചെയ്താൽ അപരാധ, ആ വാക്കിന്റെ അർത്ഥം തന്നെ രാധ ദേവിയാണ്, രാധാറാണിയാണ് നമുക്ക് ആ ഭക്തി നമുക്ക് തരുന്ന ദേവി. അപരാധ എന്ന് പറയുമ്പോൾ രാധാറാണി മാറിപ്പോവും. നമ്മൾ അപരാധം ചെയ്താൽ നമ്മളെ ഭക്തി ദേവി നമ്മളിൽ നിന്ന് ദൂരെ പോവുകയാണ്, നമ്മുടെ ഭക്തിയിൽ വീഴ്ച സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഒരു സാധാരണ മനുഷ്യനെ പോലെ വിശുദ്ധ ഭക്തരെ നമ്മൾ കാണാൻ പാടില്ല. അവര് ഭഗവാനെ സേവിക്കാൻ ശ്രദ്ധാപൂർവം സേവിക്കുന്നതിൽ നിയോഗിക്കപ്പെട്ടതാണ്. അപ്പൊ ഭഗവാന്റെ നിയോഗമില്ലാതെ ലോകത്തിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ കഴിയുകയില്ല. ആകയാൽ ഒരുവൻ ഒരു ശുദ്ധഭക്തനെ വിമർശിക്കുന്നുവെങ്കിൽ അത് ഗൗരവമുള്ള ഒരു വൈഷ്ണവ അപരാധമായിരിക്കും. കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് വിഘ്നകാരിയും അപകടകാരിയുമായിരിക്കും. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദത്തിൽ തെറ്റ് ചെയ്താൽ ആത്മീയമായ നേട്ടം ഉണ്ടാക്കുവാൻ സാധ്യമല്ല. അപ്പൊ നമ്മളൊരു വൈഷ്ണവന്റെ അടുത്ത് എന്തെങ്കിലും അപരാധം ചെയ്താൽ അപ്പൊ എന്താണ് നമുക്കൊരു സൊല്യൂഷൻ? നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ ഇത് കണ്ടായിരുന്നു. നാമം ജപിക്കുക. നാമം ജപിക്കുക അത് ശരിക്കും മൂന്നാമത്തെ കാര്യമാണ്. ഫസ്റ്റ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദുർവാസാവ് എന്താ ചെയ്തത്? ക്ഷമ ചോദിച്ചു, കാൽക്കൽ വീണു. ആ ഭക്തനോട് നമ്മൾ ആദ്യം ക്ഷമ ചോദിക്കുക. അതാണ് ദുർവാസാവിന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞ നേരെ അംബരീഷിന്റെ അടുത്ത് തന്നെ ചെല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ അംബരീഷന്റെ കാൽക്കൽ വീണ് ആ ഭക്തൻ ക്ഷമ ചോദിച്ചു. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ ഭക്തന് നമ്മൾ സേവ ചെയ്യുക. ആ ഭക്തന് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി ആ ഭക്തന് വേണ്ടി സേവ ചെയ്യുക. ഇനി ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ നാമം ജപിക്കുക. കൂടുതൽ നാമം ജപിച്ച്, കാരണം നമ്മൾ ആ ഭക്തനെ സമീപിച്ചു വന്നിട്ടും ആ ഭക്തൻ നമ്മളോട് ക്ഷമിക്കണില്ല, സേവയും സ്വീകരിക്കണില്ല എന്ന് വരുമ്പോൾ നമ്മൾ ഭഗവാനോട് നാമം ജപിക്കുക, ആത്മാർത്ഥമായിട്ട് ജപിക്കുക. ഞാൻ അറിയാതെ ഇങ്ങനെ ഒരു അപരാധം ഞാൻ ചെയ്തു പോയി, ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്, പക്ഷെ അദ്ദേഹം അത് സ്വീകരിക്കണില്ല. കാരണം ഭഗവാന് ആ പരമാത്മാവായിട്ട് ആ ഭക്തന്റെ ഉള്ളിൽ വസിക്കുകയാണ്. ആ ഭക്തനെ പരമാത്മാവായിട്ടിരുന്ന് ആ മാറ്റം എന്നോട് ക്ഷമിക്കാനുള്ള മനസ്സ് കൊടുക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിപ്പോ ശുദ്ധഭക്തനോടെന്നല്ല, ഏത് ഭക്തനോടാണെങ്കിലും. ഇതിനകത്ത് ശുദ്ധഭക്തന്റെ കാര്യമേ നമുക്ക് ഈ വിവർത്തനത്തില് പറയുന്നുള്ളൂ, അല്ലെ? ഈ ഭാവാർത്ഥത്തിൽ പറയുന്നുള്ളെങ്കിലും ഇത് എല്ലാ തലത്തിലുള്ള ഭക്തന്മാരിലും ബാധിക്കുന്നതാണ്. നമ്മൾ ഒരു വ്യക്തിയോടും കനിഷ്ഠാധികാരിയാണ്, തുടക്കക്കാരനാണ് എന്ന് പറഞ്ഞാലും അതുകൊണ്ട് നമുക്ക് വഴക്ക് പറയാൻ ഇതിനുള്ള അധികാരം ഇല്ല. നമ്മൾ വിചാരിക്കാതെ ആ വ്യക്തിയുടെ നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ പറയുന്നത്. ആ വ്യക്തിയുടെ നല്ലതിന് വേണ്ടിയാണ് നമ്മൾ പറയുന്ന ഒരു രീതിയുണ്ട്. ആ വ്യക്തിയെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം, അത് ചെയ്തു നോക്കൂ, അപ്പം കുറച്ചുകൂടെ നന്നായിട്ട് വരുമെന്ന് പറയും. അല്ലാതെ ഒരു കുറ്റം പറയുന്ന രീതിയിൽ നമ്മളത് പറയാൻ പാടില്ല. ഇനി നമ്മൾ ഈ ഇങ്ങനെ ഒരു വ്യക്തിയിൽ തെറ്റ് കണ്ടാൽ ആ വ്യക്തിയെ കുറിച്ച് വേറൊരാളോട് പറയുകയും ആ വ്യക്തിയോട് നേരിട്ട് പറയുന്നതിലും നല്ലത് നമ്മുടെ ഈ ഒരു റൂൾ അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത്, ആ വ്യക്തി ആരുടെ കീഴിലാണ് ഭക്തി ചെയ്യുന്നത്, അതായത് ഒരു മെന്റർ കാണും, ആ വ്യക്തിക്ക് ഒരു മെന്റർ കാണും. ആ മെന്ററിന്റെ കീഴിലായിരിക്കും ആ വ്യക്തി ഭക്തിയുത സേവനം ചെയ്യുന്നത്. ആ വ്യക്തിയിൽ എന്തെങ്കിലും തെറ്റ് കൊണ്ടാൽ നമുക്ക് ആ മെന്ററിനെ ബോധ്യപ്പെടുത്താം, ആ വ്യക്തി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു, അത് ശരിയല്ല എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങയെ ബോധ്യപ്പെടുത്തുന്നു. അപ്പം ആ മെന്റർ ആണ് കറക്റ്റ് ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് നേരിട്ട് ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല. അപ്പൊ ഇത് ഈ വൈഷ്ണവ അപരാധം ഒഴിവാക്കാനുള്ള കാരണം നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്ന വലിയ കാര്യം ആ വ്യക്തിയെ ഭക്തിയിൽ ഉയർത്താൻ വേണ്ടി നമ്മൾ പറഞ്ഞതല്ലേ എന്ന് ചിന്തിക്കും, പക്ഷെ അത് ചിലപ്പോൾ അപരാധമായി മാറും. അതുകൊണ്ടാണ് നമുക്ക് ഒരു യോഗ്യതയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളൊരു മെന്റർ ആണെങ്കിൽ, ഇപ്പൊ എൻ്റെ കീഴിൽ എൻ്റെ നിർദ്ദേശപ്രകാരം ഒരാൾ വില്ലിങ് ആയിട്ട് വരികയാണ്, എന്നെ സഹായിക്കണം, എനിക്ക് ഭക്തിയിൽ ഉയരാൻ ആഗ്രഹമുണ്ട്, എനിക്ക് അതിനുള്ള നിർദ്ദേശം തരണമെന്ന്
അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ആ വ്യക്തിയിൽ തെറ്റ് കണ്ടാൽ ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യാനുള്ള അധികാരം വരും. പക്ഷേ എൻ്റെ കീഴിലല്ല എന്നുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അധികാരം വരുന്നില്ല. ആ വ്യക്തി ആരുടെ കീഴിലാണോ ഭക്തി യുദ്ധ സേവനം പ്രാക്ടീസ് ചെയ്യുന്നത് ആ വ്യക്തിയെ നമുക്ക് നേരിട്ട് അറിയിക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ മിക്കതും അവഗണിക്കുക. തെറ്റ് കാണുകയാണെങ്കിലും അവൻ ഭക്തനാണ്, നാമം ജപിക്കുന്ന വ്യക്തിയല്ലേ, വ്യക്തി ശുദ്ധീകരിക്കപ്പെട്ടോളും, തെറ്റ് ചെയ്താലും മാറിക്കോളും. എന്നാൽ ഗുരുതരമായിട്ടുള്ളതാണ്, അത് പിന്നെ ബാക്കിയുള്ളവരെയും ബാധിക്കും എന്ന് കാണുമ്പോൾ നമുക്ക് അവരുടെ മെന്ററിന്റെ അടുത്ത് അതായത് ഓതറൈസ്ഡ് ആയിട്ടുള്ളവരോട് നമ്മൾ അറിയിക്കാം. അപ്പൊ അവരെ കറക്റ്റ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ആ വ്യക്തിയുടെ ഭക്തിയെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് നമുക്ക് പറയാം. പിന്നെ ഒരു ഗുരുവിൽ തെറ്റ് കാണുന്നത്, അതാണ് ഈ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ തെറ്റ് ചെയ്താൽ ആത്മീയമായ നേട്ടമുണ്ടാക്കാൻ സാധ്യമല്ല. ആകയാൽ ഒരു നിയുക്ത വൈഷ്ണവനിൽ, ശുദ്ധ വൈഷ്ണവനിൽ അസൂയാലു ആകാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ അസൂയ ഉണ്ടാവാൻ പാടില്ല. ഒരു ശുദ്ധ ഭക്തവനിൽ, നിയുക്ത വൈഷ്ണവിൽ അസൂയ ഉള്ളപ്പോഴാണ് നമ്മൾ എന്ത് കണ്ടാലും, ഒരാളോട് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്താലും കുറ്റം മാത്രമേ കാണത്തുള്ളൂ. അതാണ് അസൂയ ഉണ്ടാവാൻ പാടില്ല, അത് അപരാധമാണ്. അസൂയ തോന്നുക എന്ന് പറഞ്ഞാൽ അപരാധമാണ്. ഒരു ശുദ്ധ വൈഷ്ണവൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണെന്ന് വിചാരിക്കുന്നതും തെറ്റാണ്. അപ്പൊ നമുക്ക് ആ ഇവിടെ ശുദ്ധ ഭക്തനെ കുറിച്ചാണ് പറയുന്നത്. ശുദ്ധ വൈഷ്ണവർ, ഒരു ശുദ്ധ വൈഷ്ണവർ ഇത് ചെയ്യണില്ല, ഇങ്ങനെയുള്ള അച്ചടക്കം പാലിക്കുന്നില്ല, അതുകൊണ്ട് അച്ചടക്കങ്ങളെല്ലാം അതിന് വിധേയമായിരിക്കണം, നമ്മൾ അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ആ വ്യക്തിയും അത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ഒരിക്കലും ഒരു ശുദ്ധ ഭക്തനെ ഉപദേശിക്കാൻ ശ്രമിക്കരുത്. തെറ്റ് തിരുത്താൻ നോക്കുന്നതും അപരാധമാണ്. ഇതിന് ഉദാഹരണമാണ് ചൈതന്യ ചരിതാമൃതത്തില് രാമചന്ദ്രപുരി. രാമചന്ദ്രപുരി ആരാണ്? രാമചന്ദ്രപുരി അറിയോ? ഇതിന്റെ ഗുരു ആരുടെ ഗുരു? മാധവേന്ദ്രപുരിയുടെ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് രാമചന്ദ്രപുരി. കൂടാതെ ഈശ്വരപുരി ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവാണ്. ഈശ്വരപുരി അദ്ദേഹത്തിന്റെ ഗുരുവാണ് മാധവേന്ദ്രപുരി. അപ്പൊ മാധവേന്ദ്രപുരിയുടെ 2 ശിഷ്യരാണ്, ഒന്ന് രാമേന്ദ്രപുരിയും ഒന്ന് ഈശ്വരപുരി. അപ്പോ ഈ രാമേന്ദ്രപുരി അദ്ദേഹത്തിന് അസത് സംഘം ഉണ്ടായിരുന്നു. ചില മായാവാദികളുമായിട്ടുള്ള സംഘം കാരണം അദ്ദേഹം ഒരു ബ്രഹ്മവാദികളുമായിട്ടുള്ള സംഘം കാരണം അദ്ദേഹം ഒരു ബ്രഹ്മവാദിയായി മാറിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മാധവേന്ദ്രപുരിയുടെ അവസാന സമയത്ത് അദ്ദേഹം തന്റെ ശരീരം വെടിയാറായി. അപ്പൊ ആ സമയത്ത് പ്രേമഭക്തിയിലുള്ള ഭക്തന്മാര് ഭഗവാനെ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, ഭഗവാനെ കൃഷ്ണനെ വിളിക്കുകയാണ്. ആ സമയത്താണ് രാമേന്ദ്രപുരി വന്ന് ഉപദേശിക്കുന്നത്, തന്റെ ഗുരുവിനെ ഉപദേശിക്കുകയാണ് ശിഷ്യൻ. ഈ സമയത്ത് എന്തിനാണ് ഭഗവാൻ കൃഷ്ണനെ വിളിക്കുന്നത്? ബ്രഹ്മത്തിനെ അല്ലേ ഉപാസിക്കേണ്ടത് എന്ന് പറയും. ഇത് കേട്ട് മാധവേന്ദ്രപുരി പറയും, ഞാൻ ഇത്രയും നാളും ചെയ്ത എല്ലാ ഭക്തിയും നിന്നെ കണ്ടതോടുകൂടി നശിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എന്താണ് രാമേന്ദ്രപുരി ചെയ്ത അപരാധം? എന്താണ്? രാമചന്ദ്രപുരി തന്റെ ഗുരുവിനെ ഉപദേശിക്കാൻ പോയി. അതൊരിക്കലും പാടില്ല. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒരു ശുദ്ധ വൈഷ്ണവൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അവനെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും തെറ്റ് തിരുത്താൻ നോക്കുന്നതും അപരാധമാണ്. അപരാധം കൊണ്ട് തന്നെ രാമേന്ദ്രപുരിക്ക് ഒരുപാട് വീഴ്ച സംഭവിച്ചു. പിന്നീടാണ് അദ്ദേഹം എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി, അല്ലെ? നമ്മള് കണ്ടു ചൈതന്യ ചരിതാമൃതത്തിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭജൻ കുട്ടീരിൽ പോയിട്ട്, ഇവിടെ നിറച്ചു ഉറുമ്പുകളാണല്ലോ, നിങ്ങളെ ഒരുപാട് സന്യാസികൾ എല്ലാവരും ഒരുപാട് മധുരം കഴിക്കുന്നുണ്ടല്ലേ, അതാണ് ഇവിടെ മൊത്തവും ഉറുമ്പ് പോകുന്നത് എന്ന് പറഞ്ഞ് കുറ്റം കണ്ടുപിടിക്കുന്നു. പിന്നെ ഇവർക്ക് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരെയൊക്കെ വിളിച്ച്
അദ്ദേഹം പ്രസാദം കൊടുക്കും. അങ്ങനെ കഴിക്കൂ, ഇനിയും കഴിക്കുന്നു പറഞ്ഞ് പ്രസാദം കൊടുത്തിട്ട് അവസാനം കുറ്റം പറയും. നിങ്ങൾ സന്യാസിമാരായിട്ട് ഒരുപാട് അതിയായിട്ട് ആഹാരം കഴിക്കണമെന്ന് കുറ്റം പറയുന്നു. അപ്പൊ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയായി അദ്ദേഹം ഭക്തിയിൽ നിന്ന് വഴിമാറി പോകാൻ തുടങ്ങി. അപ്പൊ അതാണ് അപരാധം സംഭവിച്ചാൽ നമ്മൾ ഭക്തിയിൽ നിന്ന് മാറും. ഭക്തി മാർഗത്തിൽ ആദ്യമായി കാലുകുത്തിയവനെയും പുരോഗതി നേടിയ വൈഷ്ണവനെയും അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് വേർതിരിച്ചറിയാം. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനവും. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. ആചാര്യൻ ഒരിക്കലും ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നില്ല. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഇടവരികയും അരുത്. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കാനും പാടില്ല. തന്റെ ശിഷ്യനിൽ നിന്നും ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. തന്റെ ശിഷ്യരല്ലാത്തവരിൽ നിന്നും നിർദ്ദേശം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. 6ാമത്തെ പദ്യത്തിൽ ശ്രീല രൂപ ഗോസ്വാമി നൽകിയിട്ടുള്ള ഉപദേശത്തിന്റെ രത്നചുരുക്കം ഇതാണ് നമ്മുടെ 6ാമത്തെ ശ്ലോകം. അപ്പൊ ഇതിൽ പ്രധാനം വൈഷ്ണവ അപരാധം നമ്മൾ ഒഴിവാക്കുക. അപ്പം വൈഷ്ണവ അപരാധത്തിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മള് ശാസ്ത്രങ്ങളിൽ തന്നെ ഉണ്ട്. മറ്റു ഉദാഹരണങ്ങൾ പറയാൻ പറ്റുമോ? വൈഷ്ണവ അപരാധം ചൈതന്യ ചരിതാമൃതത്തില് കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ മാധവേന്ദ്രപുരി, രാമേന്ദ്രപുരിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ സുരുചി, ധ്രുവന്റെ കാര്യം പറഞ്ഞു അല്ലെ. ധ്രുവൻ ആ സമയത്ത് ഭക്തനല്ലായിരുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല എന്ന് പറയാം. കാരണം ഏതൊരു വ്യക്തിയും ഭക്തിയുത സേവനത്തിൽ എപ്പോഴും പുരോഗമിക്കാം. ആ സമയത്ത് അറിയാതെ ചെയ്തതാണെങ്കിൽ പോലും ഭക്തനോട് ചെയ്ത അപരാധത്തിന് അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് വേറെ ഏതെങ്കിലും ഉദാഹരണം ഓർമ്മയിൽ വരുന്നുണ്ടോ? ചൈതന്യ ചരിതാമൃതത്തിൽ നമുക്ക് കുറെ ഉദാഹരണം പറയാനുണ്ടല്ലോ. ഗോപാല ചപല ഉദാഹരണം. ഗോപാല ചപലയുടെ ഉദാഹരണം അറിയോ? ഹരേ കൃഷ്ണ, കേൾക്കണില്ലേ? അറിയില്ല മാതാജി. ഓക്കെ, ഗോപാല ചപല എന്ന് പറയുന്ന ഭക്തൻ നമ്മുടെ ശ്രീവാസ് താക്കൂറിലെ ശ്രീവാസ് ശങ്കറിലാണ് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു എല്ലാവരും വന്ന് രാത്രിയില് സങ്കീർത്തനം ചെയ്യുന്നത്. അവര് അതീന്ദ്രിയ തലത്തിലേക്കാണ് ആ സമയത്ത് കഥയെല്ലാം അടച്ചിട്ട് സങ്കീർത്തനം നടത്തും. അപ്പം ഇദ്ദേഹം വലിയ വൈഷ്ണവനാണ് എന്ന് അറിയാം. പക്ഷെ ശ്രീവാസ് ഠാക്കൂറിനോട് അസൂയ കാരണം ഗോപാല ചപല ഒരു ദിവസം രാത്രി ശ്രീവാസ് ഠാക്കൂറിന്റെ ശ്രീവാസ് ശങ്കറിന്റെ ഫ്രണ്ടില് ഈ കാളി ആരാധന ചെയ്യുന്ന കാളീനെ ആരാധിക്കുമ്പോ, ദുർഗാദേവിയെ ആരാധിക്കുമ്പോ ചെയ്യുന്ന കുറെ വസ്തുക്കൾ, കുങ്കുമം, പിന്നെ വേറെ അതിനു വേണ്ടിയുള്ള കുറെ സാധനങ്ങൾ വെക്കും. എന്നിട്ട് പറയും, കണ്ടില്ലേ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനോ, ഇവര് ദുർഗാദേവി വൈഷ്ണവരൊന്നും അല്ല, ദുർഗാദേവി ആരാധിക്കുന്നവരാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോ ശ്രീവാസ് ഠാക്കൂർ തിരിച്ച് രാവിലെ ഡോറ് തുറന്നു നോക്കിയപ്പോ ഇങ്ങനെ കാളി ആരാധനയ്ക്ക് ഉള്ള സാമഗ്രികളെല്ലാം അവിടെ ഇരിക്കുന്നു. അപ്പൊ അത് കണ്ടപ്പോ ശ്രീവാസ് ഠാക്കൂർ പറയുമോ, നമ്മളുടെ ഈ ഭക്തി കണ്ടിട്ട് ദുർഗാദേവി തന്നെ ഇവിടെ വന്നിരിക്കുന്നു, അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവും, കാരണം ഇവര് വൈഷ്ണവരാണ്, ദുർഗാ ആരാധന ചെയ്യുന്നവരല്ല. പിന്നെ ആരാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ആൾക്കാർ തന്നെ അതെല്ലാം തൂത്തു വൃത്തിയാക്കി കളയുന്ന ഒരു ഇതാണ്. അതായത് ആ വൈഷ്ണവനെ അപരാധം ചെയ്യാണ്. ആ വൈഷ്ണവനോടുള്ള അസൂയ കൊണ്ട് ഗോപാല ചപല ചെയ്തതാണ്, അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്നീട് കുഷ്ഠരോഗം ബാധിക്കുകയും അപരാധം ചെയ്തതുകൊണ്ട് പിന്നീട് ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം കൊണ്ട്
അദ്ദേഹം തിരിച്ചു വരുന്നുണ്ട്. എന്നാലും അതൊരു അപരാധം ചെയ്താൽ അത് ഭഗവാന് ആ, ഇഷ്ടപ്പെടില്ല. പിന്നെയും ഉണ്ടല്ലോ ചൈതന്യ ചരിതാമൃതത്തില് ഉം, ഹ- ഹരിദാസ് താക്കൂർ നാമത്തെ കുറിച്ച് പറയുമ്പോ ആ നാമത്തിന്റെ ശക്തിയെ കുറിച്ച് വർണ്ണിക്കുമ്പോ ഞാൻ മറന്നുപോയി അത് ആരായിരുന്നു ആ ഭക്തൻ, ആ, ആ, ആരായിരുന്നു ആ വ്യക്തി എന്ന് മനസ്സിലായി. മറന്നുപോയി അപരാധം ചെയ്ത വ്യക്തി. ആ, അപ്പൊ ആ വ്യക്തി പറയും, ആ, എന്താ നാമത്തിന് ഇത്രയും ശക്തി ഒന്നും ഇല്ല. അങ്ങനെ അത്ര നാമത്തിന്റെ ഹരിദാസ് താക്കൂർ പറയും, നാമത്തിന്റെ നിഴലും കൊണ്ട് തന്നെ നമുക്ക് അല്ലെ ഭഗവാന്റെ ഭക്തിയുടെ ഇതായിട്ട് ജ്ഞാനം വൈരാഗ്യം ഒക്കെ വരും. നാമത്തിന്റെ നിഴല് മതി ഇതൊക്കെ കിട്ടാനെന്ന് പറഞ്ഞപ്പോ അതിൽ വിശ്വസിക്കാതെ അദ്ദേഹം എതിർത്ത് പറയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൂക്ക് പിഴുതു പോവും. അവസാനം അത് ഹരിദാസ് താക്കൂറിനോട് ചെയ്ത അപരാധമായിരുന്നു. പിന്നീട് ആ മൂക്ക് ഈ കുഷ്ഠരോഗം വന്ന് മൂക്ക് അടർന്നു പോയത് ആ ഹരിദാസ് താക്കൂറിനോട് അപരാധം ചെയ്ത വ്യക്തിക്കാണ് അത് പിന്നെ സംഭവിക്കുക. അപ്പൊ വൈഷ്ണവ അപരാധം അത് ഒരുപാട് സ്ഥലങ്ങളിൽ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അപരാധം ചെയ്താൽ നമുക്കിതിനുള്ള സൊല്യൂഷൻ ആ ഭക്തനോട് നമ്മൾ മാപ്പ് ചോദിക്കുക, ആ ഭക്തന് സേവ ചെയ്യുക. അതും പറ്റിയില്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കുക. പിന്നെ മറ്റു ഭക്തന്മാരോട് സഹായം തേടുക. എനിക്കിങ്ങനെ ഒരു അപരാധം പറ്റിപ്പോയി, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആ ഉയർന്ന ഭക്തന്മാര് നമ്മളടുക്ക് പറഞ്ഞു തരും. ആദ്യം തന്നെ ആ ഭക്തനോട് ആ ഭക്തനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം അങ്ങനെ സേവ ചെയ്യാനായിരിക്കും. ആദ്യം ഭക്തനോട് മാപ്പ് ചോദിച്ചിട്ട് സേവ ചെയ്യാനായിട്ട് നമുക്ക് നിർദ്ദേശം വരും. അപ്പൊ നമ്മള് ഒറ്റയടിക്ക് നാമജപത്തിൽ പോവല്ലേ, അത് ഇതൊന്നും നടന്നില്ലെങ്കിലാണ് നാമജപം. അതൊരു നാമം ജപിച്ചാൽ മതിയല്ലോ, എനിക്ക് അപരാധം ചെയ്യാലോ എന്ന് ചിന്തിക്കല്ലേ. അപ്പൊ നമ്മളുടെ നാമാപരാധത്തിൽ 7ാമത്തെ അപരാധമായി പോകും അല്ലെ. ആ 7ാമത്തെ അപരാധം എന്താണ്? നാമാപരാധം. ഹരേ കൃഷ്ണ. നാമാപരാധത്തിൽ 7ാമത്തെ അപരാധം നമ്മൾ എല്ലാ ദിവസവും പറയണതല്ലേ, നാമാപരാധം. നാമത്തിന്റെ ബലത്തിൽ നാമത്തിന്റെ ബലത്തില് നമ്മൾ വീണ്ടും കുറ്റം ചെയ്യുക, അത് വീണ്ടും കുറ്റം നാമം ചെയ്യും. ചെയ്താൽ തീരുന്നു വിശ്വസിക്കുക. അതെ അതെ, അതാണ് നാമാപരാധം. അപ്പൊ അപരാധം ചെയ്യാം, വൈഷ്ണവനോട് അപരാധം ചെയ്താലും ശരി, കുഴപ്പമില്ല. നമുക്ക് കുറച്ച് ഇന്നത്തെ ദിവസം ഫുൾ അങ്ങ് നാമം ജപിക്കാം. ഇന്നൊരു 64 120 നാമം ജപിച്ച ഇതൊക്കെ ഇല്ലാതാവും എന്ന് ചിന്തിക്കല്. അത് തന്നെ ഒരു അപരാധമായി മാറും. അതുകൊണ്ട് നമ്മള് ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ്. നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്ന ഒന്നാണ് അപരാധം. നമ്മൾ ബോധപൂർവം എന്തെങ്കിലും ഒരു തെറ്റ് കുറ്റം നമ്മളുടെ മനസ്സിൽ തോന്നിയാൽ നമ്മൾ അതിനെ അങ്ങ് അവഗണിക്കുക. അതിലുള്ള നല്ലതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ നമ്മളുടെ സ്വഭാവത്തില് നമ്മൾ മാറ്റം വരുത്തുക. നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും ഒരു തെറ്റ് നമ്മളുടെ മനസ്സിൽ അതെന്താ അവരങ്ങനെ, നമുക്ക് ഒരു വ്യക്തിയോട് ഒരു കുറ്റം നമ്മളുടെ മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നു ഭഗവാനെ, എനിക്ക് അതൊക്കെ മാറ്റിത്തരണേ. ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാത്തിലും നല്ലത് കാണാനായിട്ട് ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ ഭക്തിയിൽ ഉയരുമ്പോ അല്ലെ, ഉത്തമ ഭക്തൻ എന്താണ്, ഒരാൾ പോലും ഒരു ദൂഷ്യം പോലും കാണില്ല. എല്ലാരിലും ഭഗവാന്റെ അംശമായിട്ടാണ് എല്ലാരിലും കാണുന്നത്. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിൽ എത്തണം നമുക്ക്, ആ തലത്തിലേക്ക് ഉയർന്ന് അങ്ങനെ ഒരു പാവബോധത്തിലേക്ക് ഉയരാനായിട്ട് ഭഗവാൻ നമ്മളെ സഹായിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും അപരാധം വന്നാൽ നമ്മുടെ ഭക്തിയിൽ ഉയരാൻ സാധിക്കത്തില്ല. നമ്മളിങ്ങനെ സ്റ്റക്കായി പോകും, നമ്മൾ താഴോട്ട് പോകും, പിന്നെ ആ ലെവലിലേ വരാൻ പറ്റും, മുകളിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കില്ല. അങ്ങനെ ഉയരണമെങ്കിൽ നമ്മൾ ആ ഭക്തന്മാരെ അത്രയും അധികം ബഹുമാനിച്ച് അവരെ സേവിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയുമാണ് 6ാമത്തെ ശ്ലോകം വരെ. 4, 5, 6 ഇത് സാധുസംഘത്തിൽ വരുന്നതാണ്. ഇനി നാളെ നമ്മൾ നാമജപത്തിന്റെ ആണ് അടുത്ത കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. മാതാജി. കൃഷ്ണ. ഉം.
സ്റ്റോപ്പ് ചെയ്യുന്നത് എവിടെയാണ്? എന്താ മാതാജി ചോദിച്ചേ? ഹരേ കൃഷ്ണ. മാതാജി എന്തെങ്കിലും ചോദിച്ചോ? അല്ല, ഇതിന്റെ ലൈവ് എവിടെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് നോക്കിയതാണ് പ്രഭു. ഇതിപ്പം സൂം അപ്ഡേറ്റ് ചെയ്തപ്പോ ഇതിനകത്ത് കുറെ പുതിയ സാധനങ്ങളൊക്കെ വന്നു. ഏറ്റവും മുകളിൽ മാതാജി മൊബൈലല്ലേ ഉപയോഗിക്കുന്നത്? സിസ്റ്റം ആ ആണോ? സിസ്റ്റം ആണ്. സിസ്റ്റം ആണെങ്കിൽ അടിഭാഗത്ത് ആ അതിന്റെ അടിയില് കണ്ട് അടിഭാഗത്ത് കണ്ട് റൈറ്റ് കണ്ട്. സൈഡിൽ ലീവ് എന്ന്